Hare Krishna, Hare Krishna. Hare Krishna, Hare Krishna. Hare Krishna. എല്ലാവർക്കും ഈശോപനിഷത്ത് ക്ലാസ്സിലേക്ക് സ്വാഗതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. Namaste. ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനേ നമാമി. നമസ്തേ സരസ്വതേ ദേവി ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ. ഹരേ കൃഷ്ണ. അപ്പൊ ഇന്ന് നമ്മളെ ഈശോപനിഷത്തില് 14ാമത്തെ മന്ത്രത്തിലേക്ക് കടന്നു. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്. ഈശോപനിഷത്തില് നമ്മള് 9, 10, 11 വിദ്യയെ കുറിച്ച് കണ്ടു. അപ്പോ ഇവിടെ സംഭൂതി അഭിസംഭൂതി, അതിൽ 11ാമത്തെ മന്ത്രവുമായിട്ട് സാമ്യമുള്ളതാണ് 14ാമത്തെ മന്ത്രം. ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ എന്താണ് 11ാമത്തെ മന്ത്രത്തിൽ പറഞ്ഞത്? ഹരേ കൃഷ്ണ. 11ാമത്തെ മന്ത്രത്തിൽ എന്താണ് പറഞ്ഞത്? പതിനൊന്നാമത്തെ മന്ത്രം വിദ്യ എന്താണ് പറഞ്ഞത്? ഹരേ കൃഷ്ണ. ആരെങ്കിലും അൺമ്യൂട്ട് ചെയ്ത് പറഞ്ഞോളൂ. മറന്നുപോയോ? ഹരേ കൃഷ്ണ. അത് മനസ്സിലാക്കി വെച്ചാൽ ഇത് നമുക്ക് പറയാൻ എളുപ്പമാണ്. അതായത് ശ്രീരഞ്ജിനി മാതാജി പറഞ്ഞോളൂ. ആധ്യാത്മിക ജീവിതവും ഭൗതിക ജീവിതവും തമ്മിലുള്ള ബാലൻസ്, പിന്നെ വിദ്യ ജ്ഞാനം, ഇതൊക്കെ രണ്ടും വേണമെന്ന് പറഞ്ഞു അല്ലേ? വിദ്യ മാത്രം പോരാ, വിദ്യയും വേണം. എന്നാലേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ ജനന മരണ ചക്രത്തിൽ രക്ഷ നേടാൻ സാധിക്കും. ഹരേ കൃഷ്ണ. അതേപോലെ തന്നെയാണ് 14ാമത്തെ മന്ത്രത്തിൽ പറയുന്നത്, നമുക്ക് സംഭൂതിയും അറിയണം, അസംഭൂതിയും അറിയണം. സംഭൂതി എന്ന് പറയുന്ന ആരാണ്? പരമ ദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ ലീലകൾ, ഭഗവാന്റെ രൂപം, ഭഗവാന്റെ ധാമം, ഭഗവാന്റെ എല്ലാ കാര്യങ്ങളും, ഭഗവാൻ സൃഷ്ടിച്ച എല്ലാ കാര്യങ്ങളും നമ്മൾ മനസ്സിലാക്കണം. കൂടാതെ അസംഭൂതിയായിട്ടുള്ള ഈ ഭൗതിക ലോകവും ഈ ഭൗതിക ലോകത്തുള്ള സൃഷ്ടികൾ, അതായത് ദേവന്മാരെ കുറിച്ചും മനുഷ്യരെ കുറിച്ചും മൃഗങ്ങളെ കുറിച്ചും ഈ ഭൗതിക ലോകത്തെ കുറിച്ചും എല്ലാം രണ്ടും നമ്മൾ അറിയണം. ഇത് രണ്ടും അറിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം? ഈ ജനന മരണ ചക്രത്തിൽ നിന്ന് രക്ഷ നേടി എന്നേക്കുമായിട്ട് ഭഗവാന്റെ ധാമത്തിൽ വസിക്കാൻ സാധിക്കും. അതാണ് മന്ത്രം 14 പറയുന്നത്. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്. അപ്പൊ ഇത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു. ഈ ശ്ലോകം ഒന്ന് നോക്കാം. സംഭൂതിം ച വിനാശം ച യസ്തദ്വേദോ ഭയസ്സഹ വിനാശേന മൃത്യുത്രിത്വാ സംഭൂത്യാമൃതമശ്നുതേ. സംഭൂതിം ച വിനാശം ച യസ്തദ്വേദോ ഭയസ്സഹ വിനാശേന മൃത്യുത്രിത്വാ സംഭൂത്യാമൃതമശ്നുതേ. സംഭൂതിം ച വിനാശം ച യസ്തദ്വേദോ ഭയസ്സഹ വിനാശേന മൃത്യുത്രിത്വാ സംഭൂത്യാമൃതമശ്നുതേ. പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണൻ അവിടുത്തെ അതീന്ദ്രിയ നാമം, രൂപം, ഗുണം, ലീലകൾ എന്നിവയെയും നശ്വരമായ ഭൗതിക സൃഷ്ടി, അവയുടെ ദേവന്മാർ, മനുഷ്യൻ, മൃഗങ്ങൾ എന്നിവയെയും ഒരുവൻ പൂർണ്ണമായി അറിയേണ്ടതാണ്. ഇത് മനസ്സിലാക്കിയവർ മരണത്തെയും അനിത്യമായ ഭൗതികാവിഷ്കാരങ്ങളെയും അതിക്രമിച്ച് നിത്യമായ ഭഗവത് സാമ്രാജ്യത്തിൽ സച്ചിദാനന്ദമയമായ ജീവിതം ആസ്വദിക്കുന്നു.
അപ്പൊ ഭഗവത് ധാമത്തില്, ഭഗവത് സാമ്രാജ്യത്തില് സച്ചിദാനന്ദമയമായ ആ ഒരിക്കലും മരണമില്ലാത്ത സച്ചിദാനന്ദമായ ജീവിതം ആസ്വദിക്കണമെങ്കിൽ നമ്മൾ ഈ രണ്ട് കാര്യങ്ങളും അറിയണം. അതായത് ഭഗവാന്റെ രൂപം, ഭഗവാന്റെ അതീന്ദ്രിയ നാമം, ഗുണം, ലീല, ഭഗവാന്റെ ധാമം എല്ലാം അറിയണം. കൂടാതെ നശ്വരമായ ഭഗവാൻ തന്നെ സൃഷ്ടിച്ച ഈ ഭൗതിക ലോകത്തെക്കുറിച്ച്, ഭൗതിക ലോകം, ഭൗതിക ലോകത്തിന്റെ സൃഷ്ടി, അവിടെയുള്ള ദേവന്മാർ, മനുഷ്യർ, മൃഗങ്ങൾ, ഇതിനെയും പൂർണ്ണമായി അറിയേണ്ടതാണ്. ഇത് രണ്ടും അറിഞ്ഞാൽ, ഇത് രണ്ടും മനസ്സിലാക്കിയവർ മരണത്തെയും ഈ ഭൗതിക ലോകത്തെയും അതിക്രമിച്ച് ഈ ജനന മരണ ചക്രത്തിൽ നിന്ന് രക്ഷ നേടി ഇവിടെ ഈ ഭൗതിക ലോകത്തിൽ നിന്ന് കടന്ന് നമുക്ക് ആധ്യാത്മിക ലോകമായ ഭഗവത് ധാമത്തിൽ, ഭഗവത് സാമ്രാജ്യത്തിൽ ചെന്ന് സച്ചിദാനന്ദമായിട്ടുള്ള ജീവിതം ആസ്വദിക്കാൻ കഴിയും എന്ന് ഈ ശ്ലോകത്തിൽ പറയുന്നു. കൃഷ്ണന്റെ ഭൗതിക സൃഷ്ടിയും അറിയേണ്ടത് പ്രധാനമായിരിക്കുന്നത് എന്തുകൊണ്ട്? ഇപ്പം നമ്മൾ വിചാരിക്കും ആധ്യാത്മിക ലോകത്തെ കുറിച്ച് അറിഞ്ഞാൽ മതിയല്ലോ, എന്തുകൊണ്ടാണ് ഈ ഭൗതിക സൃഷ്ടിയെ കുറിച്ചും നമ്മൾ അറിയേണ്ടത്? ഭൗതിക സൃഷ്ടിയെ കുറിച്ച് നമ്മൾ അറിയണം. ഈ ഭൗതിക ലോകം എന്താണ് എന്ന് മനസ്സിലാക്കിയാലേ നമുക്ക് ഈ ലോകത്തോടൊരു വിരക്തി തോന്നും. വിരക്തി തോന്നിയാൽ മാത്രമേ നമുക്ക് ആധ്യാത്മികമായിട്ടുള്ള കാര്യങ്ങളിൽ ആധ്യാത്മികമായ കാര്യങ്ങളിൽ താല്പര്യം തോന്നി ഭക്തിയുത സേവനം ചെയ്ത് നമുക്ക് കടന്നു പോകാൻ സാധിക്കുകയുള്ളൂ. ഇപ്പോ ഈ ഭൗതിക ലോകത്ത് കിടക്കുന്ന ആൾക്കാര് എന്താണ് അവരുടെ ചിന്ത എന്താണ്? ഇപ്പോ ഒരു ചോദ്യം ചോദിക്കുകയാണെങ്കിൽ സാധാരണ ആൾക്കാര് നമുക്കറിയാം നമ്മുടെ ഈ ഭൗതിക ലോകത്തുള്ള മെയിൻ പ്രശ്നം 4 കാര്യങ്ങളാണ്: ജന്മം, മൃത്യു, ജരാവ്യാധി. പക്ഷെ സാധാരണ ആൾക്കാർ അതിനെക്കുറിച്ച് ചിന്തിക്കുകയില്ല. അവരൊരു വലിയൊരു പ്രശ്നമായിട്ട് ഇതിനെ കാണുന്നേ ഇല്ല. അവരത് മനസ്സിലാക്കുന്നില്ല. അവരതിനെ അങ്ങ് നിസ്സാരമായി കളയുകയാണ് ചെയ്യുന്നത്. അപ്പൊ എന്തുകൊണ്ടാണ് അവർ അതിനെക്കുറിച്ച് ചിന്തിക്കാത്തത്? എന്തുകൊണ്ടായിരിക്കും? ഈ ജന്മ, മൃത്യു, ജരാവ്യാധി എന്നൊക്കെ പറയുമ്പോൾ അവരിങ്ങനെ കേട്ട് കളയത്തേ ഉള്ളൂ. അതത്ര സീരിയസ് ആയിട്ട് ആരും എടുക്കുന്നില്ല. എന്തുകൊണ്ടാണ് അവരിത് സീരിയസ് ആയിട്ട് എടുക്കാത്തത്? ഭൗതിക ലോകത്ത് സാധാരണ ആൾക്കാര് ഈ ആധ്യാത്മികമായിട്ടുള്ള കാര്യങ്ങളിൽ ഒരു താല്പര്യവും അവർക്ക് തോന്നുന്നില്ല. എന്തുകൊണ്ടായിരിക്കാം? ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് പറഞ്ഞോളൂ മാതാജി. കൃഷ്ണാവബോധം ഇല്ലാത്തതുകൊണ്ടാണ് മാതാജി. അവർക്ക് കൃഷ്ണാവബോധത്തെ കുറിച്ച് ഒന്നും അറിയില്ല. നമ്മളും ഇപ്പൊ വരുന്നതിന് മുമ്പ്, ഈ കൃഷ്ണാവബോധത്തിൽ വരുന്നതിന് മുമ്പ് നമ്മളിങ്ങനെ ഭൗതികമായ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ജന്മമുണ്ട്, മൃത്യു ഉണ്ടെന്നൊക്കെ നമുക്കും അറിയാം. നമ്മൾ എന്നും കാണുന്നതാണ്. എത്ര പേര് മരിക്കുന്നു, നമ്മൾ എത്ര പേര് വാർദ്ധക്യത്തിൽ പോകുന്നു, എത്ര പേര് ജനിക്കുന്നു. പക്ഷെ നമ്മൾ അതിനെ അത്ര സീരിയസ് ആയിട്ട് ഇതൊരു പ്രശ്നമായിട്ട് കാണുന്നില്ല. നമ്മളടുത്ത് എന്താണ് ഈ ലോകത്തെ പ്രശ്നം എന്ന് ചോദിച്ചാൽ എല്ലാരും പറയും ഇവിടെ പോപ്പുലേഷൻ കൂടുന്നു, ജനസംഖ്യ കൂടുന്നു, അല്ലെങ്കിൽ ഇവിടെ ജോലി കിട്ടുന്നില്ല, അല്ലെങ്കിൽ എയർ പൊല്യൂഷൻ ആണ്, അന്തരീക്ഷ മലിനീകരണമാണ്, അങ്ങനെ ഓരോ കാര്യങ്ങൾ പറയും. എന്നാൽ നമ്മളുടെ എല്ലാവരുടെയും യഥാർത്ഥ പ്രശ്നമായ ജന്മ, മൃത്യു, ജരാവ്യാധിയെ കുറിച്ച് പറയുന്നില്ല. ഇതിന് കാരണം ശ്രീരഞ്ജിനി ആത്മീയ പ്രകൃതിയെ കുറിച്ചൊന്നും നമുക്ക് വിവരമില്ലാഞ്ഞിട്ടല്ലേ? അതെ, ആത്മീയ പ്രകൃതിയെ കുറിച്ച് വിവരമില്ല. എന്നാൽ നമ്മൾ പറഞ്ഞു കൊടുക്കാൻ പോയാൽ അവരത് കാര്യമായിട്ട് എടുക്കുന്നുമില്ല. അതാണ് കാരണം. എല്ലാരും ഇന്ദ്രിയ സംതൃപ്തിയുടെ പുറകെ പോവുകയാണ്. ഇതിനെക്കുറിച്ച് ചിന്തിക്കാൻ സമയമില്ല. എല്ലാവരുടെയും മനസ്സ് എങ്ങനെ എന്റെ ഇന്ദ്രിയത്തെ സംതൃപ്തിപ്പെടുത്തുക, അതിന് മാത്രമേ സമയമുള്ളൂ. അതല്ലേ പലരോടും ആധ്യാത്മിക കാര്യങ്ങൾ പറയുമ്പോൾ എനിക്ക് അതിനൊന്നും സമയമില്ല, എനിക്ക് ഇവിടെ വേറെ ജോലിയുണ്ട്, പിന്നല്ലേ നിങ്ങൾക്ക് എവിടുന്നാണ് ഇതിനൊക്കെ സമയം കിട്ടുന്നതെന്നാണ് ചോദിക്കുന്നത്. വേറെ പണിയില്ലേ, ബാക്കി വേറെ ജോലിയൊന്നും ഇല്ലാഞ്ഞിട്ടാ ഈ ആധ്യാത്മിക കാര്യങ്ങൾ കേൾക്കുന്നത്. ഇങ്ങനെയാണ് സാധാരണ ആൾക്കാർ പറയുന്നത്. അപ്പൊ അവര് പറയുന്നത് അവർക്ക് സമയമില്ലതൊന്നും ചിന്തിക്കാനായിട്ട്. കാരണം എന്താണ്? ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടി ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ പണ്ടത്തെ ആൾക്കാരെ വെച്ച് നോക്കുമ്പോ, പണ്ട് TV ഒന്നും ഇല്ലാത്ത കാലത്ത്, അന്ന് വെച്ച് നോക്കുമ്പോ, പിന്നെ ഇടയ്ക്ക് TV വന്നതിന് ശേഷം ആദ്യം ദൂരദർശൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞ് ഒരുപാട് ചാനലായി, ഇപ്പൊ യൂട്യൂബായി, നെറ്റ്ഫ്ലിക്സ്, ഫോണും TV, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇപ്പോ നമ്മുടെ ഇന്ദ്രിയങ്ങളെ ഡിസ്ട്രാക്ട് ചെയ്യാനായിട്ട്
വഴി തിരിച്ചു വിടാനായിട്ട് ഒത്തിരി സാധനങ്ങൾ ഇപ്പൊ വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അവർക്ക് ഈ ജീവിതത്തെക്കുറിച്ച്, ഈ യഥാർത്ഥ പ്രശ്നങ്ങളെക്കുറിച്ചോ ആധ്യാത്മിക കാര്യങ്ങളെക്കുറിച്ചോ ചിന്തിക്കാൻ അവർക്ക് സമയമില്ല. അവർക്ക് അതിന് ഒരു താല്പര്യവും വരുന്നില്ല. കാരണം ഇന്ദ്രിയങ്ങളുടെ അടിമയായി ഇരിക്കുകയാണ്. ഇന്ദ്രിയങ്ങൾക്ക് സേവനം ചെയ്തുകൊണ്ടിരിക്കുകയാണ് എല്ലാ ആൾക്കാരും. അപ്പൊ മനസ്സില് ആൾക്കാർക്ക്, എന്നാൽ അവർക്ക് ഓരോ ടെൻഷനുണ്ട്. അയ്യോ നാളെ എങ്ങനെയാകും, നാളത്തെ കാര്യങ്ങളെ കുറിച്ച് എനിക്ക് ഒരുപാട് സമ്പാദിക്കണം, അല്ലെങ്കിൽ നാളെ ഇങ്ങനെ ജീവിക്കും, ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ അവര് ഒരുപാട് ഈ കോർപ്പറേറ്റിനെ താങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അവരെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന ആൾക്കാർക്ക് അവർക്ക് ഇതിനെക്കുറിച്ച് ചിന്തിക്കാൻ സമയമില്ല. അപ്പൊ ഇത് പ്രഭുപാദർ വ്യക്തമായിട്ട് ഇതിൽ പറയുന്നത് വിനാശമാണ്. ഒരു സയൻസിനും ഈ ലോകത്തെ മരണമില്ലാത്ത അവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കാൻ സാധിക്കില്ല. ഇപ്പോ ഉള്ള സയന്റിസ്റ്റുകൾക്കും ഈ ആധ്യാത്മികമായിട്ട് ഒരു താല്പര്യമില്ലാത്ത ആൾക്കാരടുത്ത് നിങ്ങൾക്ക് ഈ ജന്മ മൃത്യു ജരാവ്യാധി ഉണ്ട്, ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്, ഇതല്ലേ ശരിക്കുള്ള പ്രശ്നം എന്ന് ചോദിച്ചാൽ അവര് പറയും ഞങ്ങൾ അഡ്വാൻസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അഡ്വാൻസ് ചെയ്ത് നാളെ മരണമില്ലാത്ത ഒരു അവസ്ഥയിലേക്ക് ഞങ്ങൾ എത്തിപ്പെടും. ഇപ്പൊ തന്നെ അസുഖങ്ങളൊക്കെ കുറച്ചില്ലേ? എവിടെയാണ് അസുഖങ്ങൾ കുറച്ചത്? ഇപ്പൊ ആയുസ് തന്നെ കുറഞ്ഞു വരികയാണ്. 70-60 വയസ്സൊക്കെ പോവാന്ന് പറയുന്നത് തന്നെ ഇപ്പൊ വലിയ കാര്യമായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ അവരത് മനസ്സിലാക്കുന്നില്ല. എന്നാൽ അവർക്ക് പ്രഭുപാദർ പറയും, അവര് അജ്ഞത കൊണ്ട് പറയുന്നതാണ്. അവർക്ക് ഈ ഭൗതിക പ്രകൃതിയെ കുറിച്ച് അറിഞ്ഞൂടാ. ഈ ഭൗതിക ലോകം എന്താണെന്ന് ഉള്ള ജ്ഞാനമില്ല. അതുകൊണ്ടാണ് അവർ ചിന്തിക്കുന്നത് നാളെ ഈ ലോകത്ത് മരണമില്ലാത്ത അവസ്ഥ വരും, എല്ലാവർക്കും ഈ മൃത്യുവില്ല, ജരയില്ല, ആരും വയസ്സായില്ല, ഈ ഒരു അവസ്ഥ വരുമെന്ന് ചിന്തിക്കുന്നത്. എല്ലാവർക്കും, എല്ലാ ജീവികൾക്കും 6 മാറ്റങ്ങൾ വരുന്നുണ്ട്. അവര് ജനിക്കുന്നു, കുറച്ച് വളരുന്നു, അങ്ങനെ അങ്ങനെ അവസാനം മരിക്കുന്നു. അത് ഈ പ്രകൃതിയുടെ നിയമമാണ്. ആർക്കും അതിനെ മാറ്റാൻ സാധിക്കുകയില്ല. എന്തൊക്കെ ഇവിടെ ജന്മമെടുത്തോ അവരെല്ലാരും മരിക്കും. ഒരു ദിവസം മരണം കൃത്യമായിട്ടുണ്ടാകും. അത് സമയത്തിന്റെ വ്യത്യാസം കാണും. ഇപ്പൊ ബ്രഹ്മാവിനെ എടുത്താൽ ബ്രഹ്മാവിന് കോടിക്കണക്കിന് വർഷം ജീവിച്ചിരിക്കുന്നു. ചില കീടങ്ങളാണെങ്കിലോ ഓരോ മണിക്കൂർ മാത്രമേ ജീവിച്ചിരിക്കുന്നുള്ളൂ. അപ്പൊ ആ സമയത്തിന്റെ വ്യത്യാസമേ ഉള്ളൂ. പക്ഷെ ആരൊക്കെ ഈ ഭൗതിക ലോകത്ത് ജന്മമെടുത്തോ അവരെല്ലാരും മരിക്കും. ഇനി ഈ ഭൗതിക ലോകത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ സന്തോഷം എന്ന് പറയുമ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു, ഒരാൾക്ക് സന്തോഷം കിട്ടുമ്പോ മറ്റൊരാൾ അതിലെ വേദനിക്കും. അത് ഈ ഭൗതിക ലോകത്തിന്റെ ഒരു സ്വഭാവമാണ്. ഈ വിഷമതകൾ എന്ന് പറയുന്നത് നമുക്ക് മാറ്റാൻ പറ്റുന്ന ഒന്നുമില്ല. അപ്പൊ ഭഗവത് ഗീതയിലും പറയുന്നുണ്ട്, സുഖവും ദുഃഖവും സമ്മിശ്രമാണ്. സുഖവും വരും, പക്ഷെ ദുഃഖവും വരും. അപ്പൊ കൂടാതെ ഈ ലോകത്ത് വഴക്കില്ലാത്ത ഒരു സമയമേ ഇല്ല. നമ്മൾ ഏതൊക്കെ ഓർഗനൈസേഷൻ, യുണൈറ്റഡ് നേഷൻസ്, അതുപോലെ പല സംഘടനകളൊക്കെ രൂപീകരിച്ച് എല്ലായിടത്തും പീസ്, സമാധാനം പ്രചരിപ്പിക്കാൻ നോക്കിയാൽ ഒരിക്കലും നടക്കുന്ന ഒന്നല്ല. നമ്മുടെ പണ്ടത്തെ നോക്കിയാലും ഇപ്പൊ നോക്കിയാലും എല്ലായിടത്തും യുദ്ധങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. അങ്ങനത്തെ ഒരു ലോകമാണ് ഇത്. ഈ പറയുന്ന ഓരോ ഓർഗനൈസേഷൻസ് നാളെ ഭാവിയിൽ നമുക്ക് ഇതെല്ലാം സെറ്റിൽ ആവും, ഈ പ്രശ്നങ്ങളൊക്കെ, അതൊക്കെ തെറ്റായിട്ടുള്ള വാഗ്ദാനങ്ങളാണ്. അവർക്കൊരിക്കലും ഇതിനെ മാറ്റാൻ സാധിക്കില്ല. തീർച്ചയായിട്ടും ആർക്കും ഈ അസുഖം വരുന്നതിനെ മാറ്റാൻ സാധിക്കില്ല. അവർക്ക് ഒരിക്കലും ഈ പ്രശ്നങ്ങൾ, അതാണ് ഈ ഭൗതിക ലോകം. ഇങ്ങനെ പ്രശ്നങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. അപ്പൊ ഈ ജ്ഞാനം മനസ്സിലാക്കണം. നമ്മളെല്ലാം ഒരു പ്രതീക്ഷയിൽ മുന്നോട്ട് പോവുകയാണ്. സാധാരണ വ്യക്തികൾ നാളെ ഇതെല്ലാം ശരിയാകും, നാളെ എല്ലാം സമാധാനമായി പോകും എന്ന പ്രതീക്ഷയിൽ പോവാണ്. പക്ഷെ ഭൗതിക ലോകത്തെ കുറിച്ച് നമ്മൾ വ്യക്തമായിട്ട് പഠിച്ചാലേ മനസ്സിലാവൂ, ഭൗതിക ലോകത്ത് പ്രശ്നങ്ങൾ നിറഞ്ഞതാണ് ഈ ഭൗതിക ലോകം. സുഖദുഃഖ സമ്മിശ്രമാണ്. അവിടെ ഈ വഴക്കില്ലാത്ത ഒരു അവസ്ഥ വരിക എന്ന് പറയുന്നത് അത് സ്വപ്നത്തിൽ മാത്രം. അപ്പൊ നമ്മള് ഇവിടെ പ്രഭുപാദർ പറയും, ഇതിനൊക്കെ ഒരേ ഒരു സൊല്യൂഷനേ ഉള്ളൂ. എന്താണ് ആ ഒരു സൊല്യൂഷൻ? നമുക്ക് സമാധാനം കിട്ടാനായിട്ടുള്ള ഒരേ ഒരു സൊല്യൂഷൻ എന്താണ്? ഭക്തി. അതെ, കൃഷ്ണാവബോധത്തിൽ ഭക്തിയുടെ സേവനം, അല്ലാതെ ഒരു വഴിയുമില്ല. ആധ്യാത്മികമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത്, ആധ്യാത്മികമായിട്ട് നമ്മൾ
പ്രവർത്തിച്ചാൽ മാത്രമേ നമ്മളുടെ ഉള്ളിൽ മാറ്റം വരൂ. അല്ലാതെ നമുക്ക് ഒരു പോളിസി വെച്ചിട്ടും ഒരാളെ മാറ്റാൻ സാധിക്കില്ല. അവരുടെ ഉള്ളിലുള്ള അടങ്ങിക്കിടക്കുന്ന ആഗ്രഹങ്ങളെ നശിപ്പിക്കാൻ സാധിക്കില്ല. ഇപ്പോ ഒരാൾ കുറ്റം ചെയ്ത് അയാളെ ജയിലിൽ കൊണ്ടിട്ടെന്ന് പറഞ്ഞ് ആ വ്യക്തിക്ക് മനംമാറ്റം ഉണ്ടാവുമോ? ഒരിക്കലും മനംമാറ്റില്ല. ജയിലിൽ നിന്ന് തിരിച്ചു വരുമ്പോഴും ഇത് തന്നെ ചെയ്യും, വീണ്ടും തെറ്റുകൾ ചെയ്തുകൊണ്ടിരിക്കും. അപ്പൊ നമ്മളുടെ ഈ ലോകം എന്ന് പറഞ്ഞാൽ, ഈ ഭൗതിക ലോകം എല്ലാം ചതിയും വഞ്ചനയും ഒക്കെ നിറഞ്ഞ് തെറ്റായിട്ടുള്ള വാഗ്ദാനങ്ങൾ തരുന്ന ഒരു ലോകമാണ്. അപ്പൊ ഇത് മനസ്സിലാക്കിയാൽ, ഈ ഭൗതിക ലോകത്തെ കുറിച്ച് മനസ്സിലാക്കുമ്പോഴേ ഈ ഭൗതിക ലോകത്തിലോട് നമുക്ക് വിരക്തി തോന്നും. എന്നാൽ ഭൗതിക ലോകത്തെ കുറിച്ച് മാത്രം മനസ്സിലാക്കിയാൽ മതിയോ? ഇങ്ങനെ അല്ലാത്ത ശാന്തിയും സമാധാനവും സന്തോഷവും ജന്മ മൃത്യു ജരാവ്യാധി ഇല്ലാത്ത മറ്റൊരു ലോകമുണ്ട് എന്നും നമ്മൾ മനസ്സിലാക്കണം. അതാണ് ആധ്യാത്മിക ലോകം. അപ്പൊ രണ്ടും മനസ്സിലാക്കണം. ആധ്യാത്മിക ലോകം മനസ്സിലാക്കുമ്പോ പിന്നെ നമുക്ക് ഈ ഭൗതിക ലോകത്ത് നിൽക്കാനേ തോന്നില്ല. അപ്പോ ഈ ഒരു വഴക്കുമില്ലാത്ത അത്രയും ഭഗവാന്റെ ആ ഭഗവാന്റെ ധാമത്തെ കുറിച്ചുള്ള ജ്ഞാനം കൂടെ കിട്ടണം. അപ്പൊ ഭഗവാന്റെ ധാമത്തെ കുറിച്ചുള്ള ജ്ഞാനം മാത്രം പോരാ, ഈ ഭൗതിക ലോകത്തുള്ള ജ്ഞാനവും കിട്ടണം. ഭൗതിക ലോകം ഇങ്ങനെയാണ്, അതിനെ ആർക്കും മാറ്റാൻ സാധിക്കില്ല എന്നുള്ള വ്യക്തമായ നമ്മൾ മനസ്സിലാക്കണം. ഓരോ നിമിഷവും പ്രശ്നങ്ങളാണ്, അല്ലെ? പദം ഓരോ സ്റ്റെപ്പ് വെക്കുമ്പോഴും അവിടെ അപകടങ്ങളാണ്. എന്നാൽ ഇതൊന്നും ഇല്ലാത്ത സ്ഥലമാണ് വൈകുണ്ഠം അല്ലെങ്കിൽ ഗോലോക വൃന്ദാവനം, ആധ്യാത്മിക ലോകം. അപ്പൊ നമുക്ക് ആ ലോകത്തെ കുറിച്ച് മനസ്സിലാക്കി ഈ ലോകം ഇങ്ങനെയാണെന്ന് മനസ്സിലാക്കിയാൽ സ്വാഭാവികമായിട്ട് നമുക്ക് എന്ത് തോന്നും? ഈ ലോകത്തോടൊരു വിരക്തി തോന്നും. ഇനി ആ ലോകത്ത് എങ്ങനെ എത്തും എന്നും നമുക്ക് ധീരനിൽ നിന്ന് മനസ്സിലാക്കാം. ഭക്തിയുത സേവനം ചെയ്ത് ഈ ലോകത്തിന് വിട പറഞ്ഞ് നമുക്ക് തിരിച്ചു പോകാം. അതെങ്ങനെയാണ്? ഭക്തിയുത സേവനം, ഭക്തി ചെയ്ത് കൃഷ്ണാവബോധത്തിൽ നമ്മൾ നാമം ജപിച്ച് ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, അങ്ങനെ നവവിധ ഭക്തി ചെയ്തുകൊണ്ട് മാത്രമേ. അപ്പൊ നമ്മുടെ അവബോധം മാറും. അപ്പൊ എന്തൊക്കെ പ്രശ്നം ഭൗതിക ലോകത്ത് വന്നാലും നമ്മൾ ഭക്തി ചെയ്യാൻ തുടങ്ങിയാൽ അതൊന്നും നമ്മളെ ബാധിക്കാത്ത ഒരു നിലയിലേക്ക് നമ്മൾ എത്തും. അങ്ങനെ ഈ ശരീരം വിട്ട് തിരിച്ച് നമുക്ക് ഭഗവാന്റെ ധാമത്തിലേക്ക് എത്താൻ സാധിക്കും. അപ്പൊ ഈ കാര്യം നമ്മൾ സഹിച്ചേ പറ്റൂ. ഒരു ഭക്തനാണെങ്കിലും ഭക്തനല്ലാത്തവരാണെങ്കിലും ഈ വിഷമതകൾ ഈ ലോകത്തിന്റെ സ്വഭാവമാണ്. ദുഃഖാലയം അശാശ്വതം, ദുഃഖാലയമാണിത്, ശാശ്വതമല്ലാത്ത ലോകവുമാണ്. അത് നമ്മൾ സ്വീകരിച്ചേ പറ്റൂ. അത് നമ്മൾ അക്സെപ്റ്റ് ചെയ്യണം. ഇത് ദുഃഖാലയമാണ്. നമ്മൾ ഏതൊക്കെ ഭൗതിക രീതിയിൽ നോക്കിയാലും ആ ദുഃഖത്തിനെ മാറ്റാൻ സാധിക്കില്ല, ഭക്തി കൊണ്ട് മാത്രമേ. അപ്പൊ അവിടെ നമുക്ക് സ്വാതന്ത്ര്യമുണ്ട്. ഞാൻ ഈ പ്രശ്നങ്ങളെ ഞാൻ സ്വീകരിക്കണമോ, ഉള്ളിലോട്ട് സ്വീകരിക്കണോ വേണ്ടയോ? ഭക്തരല്ലാത്തവര് ഈ പ്രശ്നങ്ങളൊക്കെ വരുമ്പോ വിഷമതകളെല്ലാം അനുഭവിച്ചുകൊണ്ടിരിക്കും. ഭക്തരായിട്ടുള്ളവരോ, അവർക്കറിയാം ഇത് ഇങ്ങനെയാണ്. പക്ഷെ നമ്മുടെ കയ്യിൽ ഭക്തിയുണ്ട്, ആ ഭക്തിയുത സേവനമുണ്ട്, ഭഗവാന്റെ നാമമുണ്ട്. എന്ത് പ്രശ്നം വന്നാലും നാമം ജപിക്കുക. ആ നാമത്തിന്റെ ശക്തി കൊണ്ട് നമ്മളെ അത് ബാധിക്കില്ല. നമുക്ക് ഇതിനെല്ലാം തരണം ചെയ്യാനുള്ള ആ ശക്തി ഭഗവാൻ തരികയാണ്. എന്ന് പറഞ്ഞാൽ നമ്മള് ഭക്തിയിൽ വരുമ്പോ നമുക്ക് പ്രശ്നങ്ങൾ വരിക എന്നല്ല, പ്രശ്നങ്ങൾ വരും. പക്ഷെ പ്രശ്നങ്ങളെ നമ്മൾ നേരിടുന്ന ആ കാഴ്ചപ്പാട് നമ്മളുടെ ഭയങ്കര ഒരു മാറ്റമായിരിക്കും നമുക്ക്. പണ്ടൊക്കെ നമ്മൾ പ്രശ്നങ്ങൾ വരുമ്പോ അയ്യോ എന്ത് ചെയ്യണം എന്നറിയാതെ വിഷമിച്ച് ദിവസങ്ങളോളം സങ്കടപ്പെട്ടിരിക്കും. പക്ഷെ ഇപ്പോഴോ നമ്മൾ അതിനെ ആ കാഴ്ചപ്പാട് മാറുകയാണ്. ഇതെല്ലാം ഭഗവാന്റെ പരീക്ഷണത്തിനെ നമ്മൾ സ്നേഹത്തോട് ഭഗവാനെ സ്വീകരിക്കുകയാണ്. നമ്മളെ അവശ്യ രക്ഷിബേ കൃഷ്ണ, തീർച്ചയായിട്ടും ഭഗവാൻ നമ്മളെ സംരക്ഷിക്കും. ഇതെല്ലാം നമ്മുടെ ആ കർമ്മഫലം വരികയാണ്. നമ്മളപ്പോ ഓരോ പ്രശ്നങ്ങളെയും നമ്മൾ കാണുന്ന കാഴ്ചപ്പാട് മാറുകയാണ്. അപ്പൊ ഈ ഭൗതിക ലോകം ഇങ്ങനെയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കിയാലേ നമുക്ക് ഇതിനോട് വിരക്തി തോന്നി നമുക്ക് ആധ്യാത്മിക പാതയിലേക്ക് പോകാൻ തോന്നുകയുള്ളൂ. അങ്ങനെ ആധ്യാത്മിക ലോകത്തേക്ക് നമുക്ക് കടക്കാൻ സാധിക്കും. സംഭൂതം. അപ്പൊ സംഭൂതം എന്ന് പറയുന്ന ഇവിടെ ഈ ശ്ലോകത്തിൽ സംഭൂതം എന്ന് പറഞ്ഞാൽ പരമദിവ്യോത്തമ പുരുഷൻ, അദ്ദേഹത്തിന്റെ രൂപം, വ്യക്തിത്വം, അദ്ദേഹത്തിന്റെ നാമം, വിനോദം, ഗുണങ്ങൾ, അദ്ദേഹത്തിന്റെ സാമ്രാജ്യം, അദ്ദേഹത്തിന്റെ ഭൗതിക ലോകം, ഇതെല്ലാമാണ് സംഭൂതം. ഇനി വിനാശം എന്ന് പറയുന്ന ഉദ്ദേശിക്കുന്നത് എന്താണ്? മറ്റ് ദേവീദേവന്മാർ, മനുഷ്യർ, മൃഗങ്ങൾ, ഇതെല്ലാം താൽക്കാലികമായിട്ടുള്ളതാണ്. ഇതിനെല്ലാത്തിനും നാശമുണ്ട്. പക്ഷെ സംഭൂതത്തിന്
നാശമില്ലാത്തതാണ്. ഭഗവാന്റെ നാമരൂപ ഗുണ ലീല ധാമം എല്ലാം നാശരഹിതമാണ്, അതെല്ലാം സ്വതന്ത്രമാണ്. എന്നാൽ വിനാശം എന്ന് പറഞ്ഞാൽ ഈ മറ്റ് ദേവീദേവന്മാർ, നമ്മൾ മനുഷ്യർ, ഈ ഭൗതിക ലോകത്തുള്ള എല്ലാവർക്കും നാശമുണ്ട്. ഭൗതിക പ്രകൃതിയുടെ സമ്പർക്കം പുലർത്തുന്ന ആർക്കും, ദേവൻ, മനുഷ്യൻ, മൃഗം അല്ലെങ്കിൽ ചെടി, പക്ഷി, മൃഗാദികൾ, സസ്യങ്ങൾ, എല്ലാത്തിനും പരിവർത്തനത്തിന്റെ 6 നിയമങ്ങൾക്കപ്പുറം ആകാൻ കഴിയില്ല. ജനനം, വളർച്ച, പരിപാലനം, ഉൽപ്പന്നങ്ങളുടെ അതായത് റീപ്രൊഡക്ഷൻ, അധപ്പതനം, ഒടുവിൽ മരണം. ഭൗതിക ലോകത്ത് എന്നേക്കുമായി നിലനിൽക്കുന്നതാണ് ഈ 6 കാര്യങ്ങൾ. 6 മാറ്റങ്ങൾ നമുക്ക് സംഭവിക്കും. നമ്മൾ ജനിക്കുന്നു, വളരുന്നു, പരിപാലിക്കുന്നു, നമ്മൾ പ്രത്യുത്പാദനം ചെയ്യുന്നു, അധപ്പതനം ഉണ്ടാകുന്നു, പിന്നെ മരണം ഉണ്ടാകുന്നു. അങ്ങനെ ഈ ഭൗതിക ലോകത്ത് എന്നും നിലനിൽക്കുന്നതാണ് ഈ 6 കാര്യം. ശാസ്ത്രജ്ഞരും രാഷ്ട്രീയക്കാരും ഈ ലോകത്തെ മരണരഹിതമാക്കാൻ ശ്രമിക്കുന്നു. അപ്പൊ അവരുടെ ചിന്ത നാളെ ഈ സയൻസ് ഒക്കെ അഡ്വാൻസ് ആകുമ്പോൾ മരണമില്ലാത്ത അവസ്ഥയിലേക്ക് എത്തും എന്നാണ്. കാരണം അവർക്ക് മരണമില്ലാത്ത ആത്മീയ ലോകത്തെ കുറിച്ച് വിവരമില്ല. ഈ ലോകം ഇങ്ങനെയാണ്, അവർ എന്തൊക്കെ ചെയ്താലും മരണം തീർച്ചയായിട്ടും നമ്മളെ തേടിയെത്തും. എന്നാൽ ആധ്യാത്മിക ലോകം, ആ ലോകത്തെ കുറിച്ച് ഇവർക്ക് ആർക്കും ഒരു വിവരമില്ല. നമ്മൾ പറഞ്ഞാൽ പോലും അവർ വിശ്വസിക്കില്ല. അങ്ങനെയൊക്കെ ഒരു ലോകം എങ്ങനെ ഉണ്ടാകാനാണ് എന്ന സങ്കുചിത ചിന്ത ഉള്ള ആൾക്കാരാണ്. അപ്പൊ അവര് അജ്ഞരാണ്, അവിദ്യ കൊണ്ട് മൂടിയിരിക്കുകയാണ്. അവർക്ക് മരണമില്ലാത്ത ഈ ലോകത്തെ കുറിച്ച് അറിയില്ല. ഇനി ഭഗവാന്റെ വ്യത്യസ്ത ഊർജങ്ങളാണ് പ്രകൃതി, അപരാപ്രകൃതി. ഭഗവാന്റെ വ്യക്തിത്വമായ പര എന്ന് പറഞ്ഞാൽ ശ്രേഷ്ഠമായ പ്രകൃതി, അപര എന്ന് പറഞ്ഞാൽ താഴ്ന്ന ശക്തി എന്നിങ്ങനെ അറിയപ്പെടുന്ന വ്യത്യസ്ത ഊർജങ്ങൾ ഉള്ളതായി വിവരിക്കുന്നു. ഇനി പര എന്ന് പറയുമ്പോൾ ഏതാണ്? നമ്മൾ ജീവനുള്ള വസ്തുക്കൾ എല്ലാം ഉയർന്ന പ്രകൃതിയിൽ വരുന്നതാണ്, ഭഗവാന്റെ ഉയർന്ന ഊർജത്തിൽ വരുന്നതാണ് ജീവനുള്ള വസ്തുക്കൾ. എന്നാൽ ഭൗതികമായിട്ടുള്ള സൃഷ്ടികൾ അതെല്ലാം താഴ്ന്ന ഭൗതിക സൃഷ്ടി എന്ന് പറഞ്ഞാൽ ഈ ജീവനില്ലാത്ത മാറ്റർ, ഇപ്പൊ കല്ല്, അങ്ങനെ തടി, അങ്ങനെയൊക്കെ ഉള്ള പഞ്ചഭൂതങ്ങൾ അടങ്ങിയിട്ടുള്ള അതൊക്കെ എന്താണ് ആ ഭൗതിക സൃഷ്ടിയിൽ വരുന്നത്? അതെല്ലാം താഴ്ന്ന ഊർജം, അതായത് അപരായിൽ വരുന്നതാണ് ഭൗതിക സൃഷ്ടി. താഴ്ന്ന ഊർജം കൊണ്ടാണ്. അപ്പൊ ഈ താഴ്ന്ന ഊർജത്തില് നമ്മൾ വരുമ്പോ എന്ത് പറ്റും? ഈ ഉയർന്ന ഊർജമായ ജീവാത്മാക്കൾ, ജീവനുള്ള ആത്മാവ് ഈ ഭൗതിക പ്രകൃതിയിൽ വരുമ്പോ അജ്ഞത കൊണ്ട് മൂടുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അജ്ഞത കൊണ്ട് മൂടി നമ്മൾ മറന്നു, നമ്മൾ സച്ചിദാനന്ദമാണെന്നൊന്നും നമുക്കറിയില്ല, നമ്മൾ ഈ ശരീരമാണെന്നുള്ള ബോധത്തിൽ ഇരിക്കും. അങ്ങനെ ഓരോ ഭൗതികമായിട്ടുള്ള പ്രവർത്തികൾ ചെയ്തുകൊണ്ടേയിരിക്കും. ഈ ആയിട്ടുള്ളത് നമ്മൾ ജീവവസ്തുക്കൾ, ജീവനുള്ള വസ്തുക്കളെല്ലാം ഉയർന്ന ഊർജം. ഇനി ഭൗതികമായിട്ടുള്ള സൃഷ്ടിയെല്ലാം താഴ്ന്ന ഊർജം. അപ്പൊ ഈ താഴ്ന്ന ഊർജത്തില് ജീവജാലങ്ങൾ വന്ന് വീഴുമ്പോൾ ഈ ജീവജാലങ്ങൾക്ക് എന്താ സംഭവിക്കുക? അജ്ഞത കൊണ്ട് മൂടുകയാണ്, അവിദ്യ കൊണ്ട് മൂടും. അവിദ്യ കൊണ്ട് മൂടുന്നത് കാരണം അവര് ഫലം പ്രതീക്ഷിച്ചുകൊണ്ടുള്ള കർമ്മങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അങ്ങനെ കർമ്മം ചെയ്യാനായിട്ട് ഈ അവിദ്യ പ്രേരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. മരണമില്ലാത്ത വാസം, അതും ഊർജമാണ്, ഉയർന്ന ഊർജം. അതായത് എന്ന് പറയുമ്പോൾ നമ്മൾ ഈ ജീവാത്മാക്കൾ മാത്രമല്ല, ഭഗവാന്റെ ആധ്യാത്മിക ലോകവും സൃഷ്ടിയിൽ വരുന്നതാണ്. ഭഗവാന്റെ മരണമില്ലാത്ത ആ ലോകം, അതും ഉയർന്ന ഊർജമായ പ്രകൃതിയിൽ വരുന്നു. ഭക്തിയുത സേവനത്തിലൂടെ മാത്രമേ ഭഗവാനെ സമീപിക്കാൻ കഴിയൂ. ജ്ഞാനം, കർമ്മം, മോക്ഷ പ്രക്രിയയിലൂടെ ഒന്നും നമുക്ക് ഭഗവാനെ സമീപിക്കാൻ പറ്റില്ല. നമ്മൾ ജ്ഞാനം ചെയ്താൽ പോലും ചിലപ്പോൾ ഉയർന്ന ലോകത്തിൽ പോകും. കർമ്മികൾ അല്ലെങ്കിൽ ഫലം പ്രതീക്ഷിച്ച് കർമ്മം ചെയ്യുന്നവർ സൂര്യനും ചന്ദ്രനുമുള്ള സ്വർഗഗ്രഹത്തിലേക്ക് ഉയർത്തി കഴിയാം. പക്ഷെ ഈ പറയുന്ന സ്വർഗഗ്രഹവും എന്താണ്? സ്വർഗലോകവും നശ്വരമാണ്, അതും നശിക്കും ഒരിക്കൽ. ജ്ഞാനികൾക്കും യോഗികൾക്കും മഹർലോകം, തപോലോകം, ബ്രഹ്മലോകം തുടങ്ങിയ ഉയർന്ന ഗ്രഹങ്ങൾ നേടാൻ കഴിയും. അവിടെ നിന്ന് അവരുടെ യോഗ്യത അനുസരിച്ച് ആത്മീയാകാശം, ബ്രഹ്മജ്യോതി വരെ പോകാൻ പറ്റും.
പിന്നെ അവരവിടെ നിന്ന് ഭക്തിയുത സേവനം ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും വൈകുണ്ഠഗ്രഹം വരെ എത്താൻ സാധിക്കും. അപ്പൊ ജ്ഞാനികൾക്കും യോഗികൾക്കും അങ്ങനെ നേരെ ഡയറക്റ്റ് ആയിട്ട് എന്താണ് അങ്ങ് ആധ്യാത്മിക ലോകത്ത് എത്താൻ സാധിക്കില്ല. ചിലപ്പോ അവര് മഹർലോകം തപോലോകത്തിലൊക്കെ വരും. അവിടെ നിന്ന് അവര് ചെയ്യുന്ന ആ പ്രക്രിയ അനുസരിച്ച് ബ്രഹ്മലോകത്ത് നിന്ന് ബ്രഹ്മജ്യോതിയിൽ വേണമെങ്കിൽ എത്താം. ബ്രഹ്മജ്യോതിയിലെത്തി ചിലപ്പോ അവര് നല്ല രീതിയിൽ ഭക്തിയുത സേവനം ഈ ലോകത്ത് നിന്ന് ചെയ്താൽ എന്താണ് കൃഷ്ണാബോധ പരിശീലനം ചെയ്യുകയാണെങ്കിൽ വൈകുണ്ഠഗ്രഹത്തിൽ പ്രവേശിക്കാം. അല്ലാതെ ഭക്തിയുത സേവനം ചെയ്യാതെ കൃഷ്ണാവബോധ പരിശീലനം ചെയ്യാതെ ആർക്കും വൈകുണ്ഠത്തിൽ പോകാൻ സാധിക്കില്ല. നമ്മൾ എത്ര ജ്ഞാനിയാണെങ്കിലും എത്ര കർമ്മിയാണെങ്കിലും അതുപോലെ മുക്തിക്ക് വേണ്ടിയൊക്കെ ഓരോ പ്രക്രിയ ചെയ്താൽ പോലും നമുക്ക് ഭഗവാന്റെ ആധ്യാത്മിക ലോകത്ത് വൈകുണ്ഠമായാലും ഗോലോക വൃന്ദാവനത്തിലും എത്താൻ സാധിക്കില്ല. കൃഷ്ണാബോധ പരിശീലനം തന്നെ ചെയ്താൽ മാത്രമേ ഈ ലോകത്തിലൊക്കെ നമുക്ക് പ്രവേശനമുള്ളൂ. അപ്പൊ ഇനി നമുക്ക് ഈ എന്തായാലും ഭൗതിക ലോകത്തെ കുറിച്ച് നമ്മൾ അറിയണമെന്ന് പറഞ്ഞു. അപ്പൊ ഈ ഭൗതിക ലോകം എന്താണ് എന്ന് നമുക്കൊന്ന് നോക്കാം. നമ്മള് ഗോലോക ചാർട്ട് ഒന്ന് നോക്കാം. നമ്മളിത് ഭഗവത്ഗീത ക്ലാസ്സിൽ കണ്ടതാണ്. എന്നാലും നമുക്ക് ഒന്നുകൂടെ എന്തായാലും ഈ ശ്ലോകത്തിൽ പറയുന്നുണ്ട് ഭൗതിക ലോകത്തെ കുറിച്ചും ഭഗവാന്റെ ഭൗതിക സൃഷ്ടിയെ കുറിച്ചും നമ്മൾ മനസ്സിലാക്കണം എന്ന്. എല്ലാവർക്കും അറിയാവുന്നതാണ്. എന്നാലും നമുക്ക് ഒന്നുകൂടെ ഒന്ന് നോക്കാം. ഹരേ കൃഷ്ണ. ഇത് കാണുന്നുണ്ടോ മാതാജി? ചാർട്ട് കാണുന്നുണ്ടോ? ഹരേ കൃഷ്ണ. കാണുന്നുണ്ട് മാതാജി. ഓക്കെ ഓക്കെ. ഹരേ കൃഷ്ണ. ഇതിനകത്ത് നമുക്ക് കാണാം ഭഗവാൻ. അപ്പൊ ഏകേ ചാംസ കലാപുംസ കൃഷ്ണസ്തു ഭഗവാൻ സ്വയം. ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതെല്ലാം ആരിൽ നിന്നാണ് ഉണ്ടാകുന്നത്? കൃഷ്ണനിൽ നിന്നാണ് തുടങ്ങുന്നത്. സ്വയം രൂപ. ഇവിടെ നമുക്ക് കാണാം ഭഗവാനാണ് സ്വയം രൂപ. അദ്ദേഹം സ്വയം പ്രകാശ. അദ്ദേഹം തന്നെ രണ്ടായിട്ട് വിസ്തരിക്കുന്നു. പ്രഭവ പ്രകാശ, വൈഭവ പ്രകാശ. പ്രഭവ പ്രകാശ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഭഗവാൻ തന്നെ 16,108 ഭാര്യമാരുണ്ട്. ഈ 16,108 ഭാര്യമാരുടെ എല്ലാവരുടെയും കൂടെയും ഒരേ സമയത്ത് ഭഗവാൻ കൂടെയുണ്ട്. അതെങ്ങനെയാണ്? ഭഗവാൻ സ്വയം വിസ്തരിക്കുന്നതാണ്. ഭഗവാൻ സ്വയം അതേ രൂപത്തിലും അതേ മൂഡിലും അതേ ഗുണത്തിലും അദ്ദേഹം വിസ്തരിക്കുകയാണ്. കൂടാതെ രാസലീലയില് നൃത്തത്തിന് വന്ന എല്ലാ ഗോപിമാരുടെയും കൂടെ ഭഗവാൻ സ്വയം വിസ്തരിക്കുകയാണ്. അതിനെയാണ് പ്രഭവ പ്രകാശ എന്ന് പറയുന്നത്. രണ്ടാമത്തത് വൈഭവ പ്രകാശ. വൈഭവ പ്രകാശ എന്ന് പറയുന്നത് നമ്മുടെ ബലരാമനാണ്. അപ്പൊ ബലരാമൻ കൃഷ്ണനിൽ നിന്ന് വരുന്നു. അപ്പൊ ബലരാമന്റെ ആയിട്ട് വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഇവിടെ രൂപം കണ്ടോ? ഇവിടെ ഭഗവാൻ എല്ലാം ഒരേ രൂപമാണ്. ഇവിടെ രൂപത്തിൽ വ്യത്യാസം. രൂപം മാറി ബലരാമന്റെ രൂപത്തിൽ. ഇത് ശ്യാമവർണ്ണത്തിലുള്ള ഭഗവാൻ, ഇവിടെ ശ്വേതവർണ്ണം, നല്ല വെളുത്ത നിറത്തിലാണ് ബലരാമൻ. കൂടാതെ ബലരാമന്റെ ഭാവം വേറെയാണ്. ഭാവം എന്താണ്? എങ്ങനെ സേവനം ചെയ്യാം, ഭഗവാന് സേവനം ചെയ്യാനുള്ള ഒരു മൂഡിലാണ് വന്നിരിക്കുന്നത്. അതാണ് വൈഭവ പ്രകാശം. ഈ വൈഭവ പ്രകാശത്തിൽ നിന്നാണ് ബാക്കി എല്ലാ അവതാരങ്ങളും വരുന്നത്. ഭഗവാന്റെ സ്വയം പ്രകാശത്തിൽ നിന്ന് ആ ഭഗവാൻ തന്നെയാണ് ദ്വാരകയിലും മധുരയിലും എല്ലാം വൃന്ദാവനത്തിലൊക്കെ പോയ ഈ ഭഗവാൻ സ്വയം പ്രകാശം എന്ന് പറഞ്ഞാൽ പ്രഭവ പ്രകാശത്തിലുള്ള ഭഗവാനാണ്. എന്നാൽ അവതാരങ്ങളെല്ലാം വരുന്നത് വൈഭവ പ്രകാശമായിട്ടുള്ള, അതായത് ബലരാമനിൽ നിന്നാണ്. അപ്പൊ ബലരാമനിൽ നിന്ന് വിലാസ, അതായത് ഓരോ ലീലകൾ ആടാനായിട്ട് ബലരാമൻ ആദ്യം ചതുർവ്യൂഹമായിട്ട് മാറും. വാസുദേവ, സംഘർഷണ, പ്രദ്യുമ്ന, അനിരുദ്ധ. പിന്നെ ഈ സംഘർഷണയിൽ നിന്ന് നാരായണൻ, വൈഭവ വിലാസമായിട്ടുള്ള നാരായണൻ ഉണ്ടാകുന്നു. അപ്പൊ നാരായണൻ എന്ന് പറയുന്നത് ശരിക്കും എവിടുന്നാ വരുന്നത്? നാരായണൻ എന്ന് പറയുന്ന ഈ സംഘർഷണയിൽ നിന്നാണ് നാരായണൻ. ആ നാരായണനാണ് നമ്മുടെ വൈകുണ്ഠത്തിലിരിക്കുന്ന ലക്ഷ്മി നാരായണൻ. അപ്പൊ ഈ ലക്ഷ്മി നാരായണൻ അല്ല ആദ്യത്തത്. എല്ലാം തുടങ്ങുന്ന എവിടുന്നാണ്? ഭഗവാൻ കൃഷ്ണനിൽ നിന്നാണ്.
അപ്പൊ നമ്മൾക്ക് അറിയില്ലായിരുന്നു അല്ലെ, നമ്മൾ കേരളത്തിലുള്ളവരെല്ലാം നാരായണന്റെ ഒരു അവതാരമാണ്, വിഷ്ണുവിന്റെ അവതാരമാണ് കൃഷ്ണൻ എന്നേ നമുക്ക് അറിയുള്ളായിരുന്നു. പക്ഷെ ഈ ഭഗവത്ഗീത ഭാഗവതം പഠിച്ചപ്പോൾ നമുക്ക് മനസ്സിലായി ഏതേചാംസ കലാപുംസ കൃഷ്ണസ്തു ഭഗവാൻ സ്വയം, ബാക്കിയെല്ലാം ഭഗവാൻ സ്വയം രൂപമായിട്ടുള്ള ഭഗവാനിൽ നിന്നാണ് എല്ലാം അവതാരവും വരുന്നത്. അപ്പൊ ഭഗവാൻ ആദ്യം ബലരാമനായി, ആ ബലരാമനിൽ നിന്ന് പിന്നെ ചതുർവ്യൂഹം വന്നു. അതിലുള്ള സംഘർഷനിൽ നിന്നാണ് ഈ നാരായണൻ ഉണ്ടാകുന്നത്. പിന്നെ ഈ നാരായണനിൽ നിന്ന് വീണ്ടും 4 ചതുർവ്യൂഹം ഉണ്ടാകുന്നു. വസുദേവ, സംഘർഷണ, പ്രദ്യുമ്ന, അനിരുദ്ധ. അപ്പൊ ആദ്യം ഒരു വസുദേവ, സംഘർഷണ, പ്രദ്യുമ്ന, അനിരുദ്ധ ഉണ്ട്. പിന്നെ നാരായണനിൽ നിന്ന് വീണ്ടും 4 ആയിട്ട് വിസ്തരിക്കുന്നു. വസുദേവ, വാസുദേവ, സംഘർഷണ, പ്രദ്യുമ്ന, അനിരുദ്ധ. അപ്പൊ ഈ വസുദേവയല്ല, വാസുദേവയാണ്. വാസുദേവ. പിന്നെ ഈ വാസുദേവനിൽ നിന്ന് തന്നെ കേശവ, നാരായണ, മാധവ. അതായത് നമുക്കറിയാം ഈ വൈകുണ്ഠ ലോകത്ത് തന്നെ അനേകം വൈകുണ്ഠങ്ങളുണ്ട്. ഇവിടെ ലക്ഷ്മി നാരായണൻ ഇരിക്കുന്നു. കൂടാതെ കണ്ടോ, ഈ കാണുന്ന എല്ലാം വൈകുണ്ഠമാണ്. അപ്പൊ കോടിക്കണക്കിന് വൈകുണ്ഠ ലോകമുണ്ട്. ഇവിടെ നമുക്ക് പ്രദ്യുമ്ന, ശ്രീ പ്രദ്യുമ്ന, ശ്രീ ശ്രീധര, വാമന, നരസിംഹ, ഇത് ഈ കാണുന്ന എല്ലാം വൈകുണ്ഠങ്ങളാണ്. അപ്പൊ ഇങ്ങനെ ഈ നാരായണനിൽ നിന്ന് അനേകം വൈകുണ്ഠങ്ങളായിട്ട്, അതായത് ഓരോരുത്തരും ഓരോ രൂപമാണ്. എന്താണ് വ്യത്യാസം? നമ്മളിത് ഓരോ വൈകുണ്ഠത്തിലും ഇരിക്കുന്ന മൂർത്തിയുടെ വ്യത്യാസം എങ്ങനെയായിരിക്കും? ആ ചതുർബാഹുക്കളായിട്ടായിരിക്കും ഇരിക്കുക. ഈ കയ്യിലുള്ള ശംഖ, ചക്ര, ഗദ, പത്മം, ഇതിന്റെ ഓർഡർ മാറും. ചിലപ്പോ ഈ ഗദ ഈ കയ്യിലായിരിക്കും, വേറൊരു ചതുർവ്യൂഹം ഇതിൽ കണ്ടോ, ഇവിടെ ഈ താഴത്തെ കയ്യില് ഗദ, ഇവിടെ മുകളിലത്തെ കയ്യില് ഗദ. അപ്പൊ ഈ 4 കാര്യങ്ങൾ, ശംഖ്, ചക്ര, ഗദ, പത്മത്തിന്റെ ഈ 4 കൈകളിലും മാറി മാറി വരും. അതനുസരിച്ച് ഓരോ രൂപമാണ്. ഇതിന്റെ ഓർഡർ മാറുന്ന അനുസരിച്ചാണ് കയ്യിൽ ഏതാണ്, വലത്തെ കയ്യിൽ ഏതാണ്, മുകളിലത്തെ കയ്യിൽ ഏതാണ്, മുകളിലത്തെ 2 കയ്യിൽ ഏതൊക്കെയാണ്, അതനുസരിച്ചാണ് നമുക്ക് ഏത് നാരായണനാണ് ഇരിക്കുന്നത്, ഇപ്പൊ വാസുദേവ നാരായണനാണോ അതോ പ്രദ്യുമ്നയാണോ, അത് മനസ്സിലാക്കുന്നത് അതനുസരിച്ചാണ്. അതാണ് നമ്മളിപ്പോ കണ്ടത്. അതായത് ഈ നാരായണൻ തന്നെ ഒരുപാടായിട്ട്, ഇതിനകത്ത് ആകെ 16, 24 പറയുന്നുള്ളൂ. പക്ഷെ അനേകം വൈകുണ്ഠങ്ങളുണ്ട്. ഇതിനകത്ത് 16 പറയുന്നത് വാസുദേവ, കേശവ, നാരായണ, മാധവ, ഗോവിന്ദ, വിഷ്ണു, മധുസൂദന, ത്രിവിക്രമ, വാമന, ശ്രീധര, ഋഷികേശ, പത്മനാഭ, ദാമോദര, അധോക്ഷജ, പുരുഷോത്തമ, ഉപേന്ദ്ര, അച്യുത, നരസിംഹ, ജനാർദ്ദന, ഹരി, കൃഷ്ണ എന്നൊക്കെ പറയുന്നുണ്ട്. ഇതെല്ലാം ഭഗവാനിൽ നിന്ന് വരുന്ന ഓരോ അവതാരങ്ങളാണ്, നാരായണനിൽ നിന്ന് വരുന്നതാണ്. ഇനി എന്താണ്? ഇനിയാണ് പുരുഷ അവതാരങ്ങൾ വരുന്നത്. ഇതെല്ലാം അങ്ങ് എവിടെ പോകും? ഭൗതിക ലോകത്തിലേക്ക് പോകാൻ വേണ്ടിയാണ്. അതെവിടുന്നാ വരുന്ന? സംഘർഷണൻ, 2ാമത്തെ സംഘർഷണനിൽ നിന്നാണ് മറ്റു പുരുഷ അവതാരങ്ങൾ വരുന്നത്. ഏതൊക്കെയാണ് പുരുഷ അവതാരങ്ങൾ? എന്ന് പറയുന്നത് ഏതൊക്കെയാണ്? കാരുണോദകശായി വിഷ്ണു, ഗർഭോദകശായി വിഷ്ണു, 3ാമത്തെ ക്ഷീരോദകശായി വിഷ്ണു. ഹരിബോൽ. അപ്പൊ ഈ 3 പുരുഷ അവതാരങ്ങള് ഭൗതിക ലോകത്തിന്, ഭൗതിക പ്രകൃതി സൃഷ്ടിക്കാൻ വേണ്ടിയാണ് അവതരിച്ചത്. അപ്പൊ ഇതെല്ലാം എവിടുന്നാണ് വന്നത്? ഈ അവതാരങ്ങളെല്ലാം എവിടുന്നാ തുടങ്ങിയത്? ഭഗവാൻ കൃഷ്ണനിൽ നിന്നാണ്. നാരായണൻ പോലും ഭഗവാനിൽ നിന്നാണ് ഉണ്ടായത്. അപ്പോ ഇവിടെ നമുക്ക് കാണാം, ഈ കാണുന്നത് ക്ഷീരസാഗരത്തിൽ കിടക്കുന്നു, ക്ഷീരമല്ല കാരണസാഗരത്തിൽ കിടക്കുന്നതാണ് കാരണ ഉദകശായി വിഷ്ണു. അതിനു മുകളിൽ ബ്രഹ്മജ്യോതി. ഈ ബ്രഹ്മജ്യോതി തൊട്ട് മുകളിലെല്ലാം ആധ്യാത്മിക ലോകമാണ്. കണ്ടോ, ഇവിടെ ബ്രഹ്മജ്യോതി കാണാം. ഇവിടുന്ന് മുകളിലോട്ടെല്ലാം ആധ്യാത്മിക ലോകമാണ്. ഇവിടെ വൈകുണ്ഠത്തിന് മുകളിൽ അയോധ്യയുണ്ട്. അയോധ്യയ്ക്ക് മുകളിൽ ദ്വാരകയുണ്ട്, ജഗന്നാഥപുരിയുണ്ട്, മധുരയുണ്ട്. പിന്നെ അങ്ങോട്ട് പോകുമ്പോ അങ്ങ് ഏറ്റവും മുകളില് ആണ് നമ്മുടെ ഗോലോക വൃന്ദാവൻ. അവിടെയാണ് ഭഗവാൻ കൃഷ്ണനും രാധാസമേതനായിട്ട് ഇരിക്കുന്നത്. ഇനി താഴെ ഈ ബ്രഹ്മജ്യോതിക്ക് താഴെയാണ് നമ്മളുടെ ഈ ഭൗതിക ലോകം.
ദേവി ധാമം വരുന്നത് അവിടെയാണ്, മഹേശ ദേവി ധാമം. അപ്പൊ ഈ ബ്രഹ്മജ്യോതിക്ക് താഴെ നമുക്ക് കാണാം കാരണോദകശായി വിഷ്ണു. ഇദ്ദേഹം സൃഷ്ടിക്കുന്നത് അദ്ദേഹത്തിന്റെ അദ്ദേഹം നോട്ടം കൊണ്ടാണ് സൃഷ്ടിക്കുന്നത്, അല്ലെ? ആ ഭൗതികമായിട്ടുള്ള ഓരോ ബ്രഹ്മാണ്ടങ്ങളിൽ സൃഷ്ടി വരുന്നത് ആ നോട്ടം കൊണ്ടിട്ടാണ്. അപ്പൊ ആദ്യം അദ്ദേഹത്തിന്റെ ശരീരത്തിൽ നിന്ന് അനേകം ബ്രഹ്മാണ്ടങ്ങൾ ഉണ്ടാകുന്നു, അനേകം ബ്രഹ്മാണ്ടങ്ങൾ ഉണ്ടാകുന്നു. ഈ ബ്രഹ്മാണ്ടത്തിൽ നിന്ന്, ബ്രഹ്മാണ്ടത്തിന്റെ അകത്ത് ആണ് ഓരോ ജീവജാലങ്ങൾ വരേണ്ടത്. അപ്പൊ ഈ ബ്രഹ്മാണ്ടത്തിന്റെ അകത്ത് അദ്ദേഹം ആരായി മാറുന്നു? കാരണോദകശായി വിഷ്ണു ഓരോ ബ്രഹ്മാണ്ടം, ഈ കാണുന്ന ഒരു ബ്രഹ്മാണ്ടമാണ്, ആ ബ്രഹ്മാണ്ടത്തിന്റെ അകത്ത് ഗർഭോദകശായി വിഷ്ണു ആയിട്ട് കാരണോദകശായി വിഷ്ണു വിസ്തരിക്കുന്നു. ഈ ഗർഭോദകശായി വിഷ്ണുവിന്റെ നാഭിയിൽ നിന്ന് താമര തണ്ടിലാണ് 14 ലോകങ്ങൾ. സത്യലോക, തപലോക, ജനലോക, മഹർലോക, സ്വർഗലോക, ഭൂവർലോക, ഭൂർലോക, അത്തല, വിത്തല, സുത്തല, തലതല, മഹാതല, രസാതല, പാതാളം, ഇങ്ങനെ 14 ലോകം. അതിൽ ഭൂർ 7ാമത്തെയാണ് നമ്മുടെ ഭൂമി വരുന്നത്, ഈ ലോകത്തിലാണ് വരുന്നത്. അതിൽ ഏറ്റവും മുകളിൽ ആരാണ്? ബ്രഹ്മലോകം. ബ്രഹ്മാവാണ് സത്യലോകം അല്ലെങ്കിൽ ബ്രഹ്മലോകത്ത് വസിക്കുന്നത്. അദ്ദേഹം ആണ് ആദ്യത്തെ സൃഷ്ടി. അപ്പോ ആദ്യത്തെ ജീവനുള്ള ഈ ഭൗതിക ലോകത്തെ ആദ്യത്തെ സൃഷ്ടിയാണ് ബ്രഹ്മാവ്. അപ്പൊ ബ്രഹ്മാവിനെ എങ്ങനെയാണ് സൃഷ്ടിച്ചത്? അദ്ദേഹം ഈ ഒരു നാഭിയിൽ കൂടെ, താമരയിൽ കൂടെയാണ് സൃഷ്ടിച്ചത്. അല്ലാതെ നമ്മളെ ഭൗതിക ലോകത്തുള്ള ജന്മം എടുക്കുന്ന പോലെയല്ല. ഇനി ഈ ബ്രഹ്മാണ്ടത്തിൽ നമ്മൾക്ക് കാണാം, ഈ ബ്രഹ്മാണ്ടത്തിനെ മൊത്തവും കവർ ചെയ്തിരിക്കുന്നത് ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, മിഥ്യാഹങ്കാരം, മഹത്തത്വം. ഈ മഹത്തത്വം, ഇത്രയും കാര്യങ്ങൾ ഈ ബ്രഹ്മാണ്ടത്തിനെ ഇങ്ങനെ മൂടിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അന്ധകാരമാണ് ഈ ബ്രഹ്മാണ്ടം. എന്നാൽ ഈ ബ്രഹ്മാണ്ടത്തിൽ ഒരു പ്രകാശവും, ഈ ബ്രഹ്മജ്യോതി പോലും കടക്കുന്നില്ല. എന്നാൽ ഈ ബ്രഹ്മാണ്ടത്തിനെ തുളച്ചു പോകാനായിട്ട് നമ്മളെ സഹായിക്കുന്ന ഒരേ ഒരു കാര്യമേ ഉള്ളൂ. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ഈ ബ്രഹ്മാണ്ടത്തിനെ തന്നെ ഇത്രയും കട്ടിയുള്ള ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, മിഥ്യാഹങ്കാരം, ഇതിനെല്ലാം, മനസ്സ്, മിഥ്യാഹങ്കാരം, ഇതെല്ലാം ഉണ്ട്. ഇത്രയും കട്ടിയായിട്ടുള്ളതിനെ തുളച്ചു പോകുന്ന എന്താണ് ഇവിടെ? ഹരേ കൃഷ്ണ മഹാമന്ത്രം. ഹരി ബോൽ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അത് നമുക്കിവിടെ കാണുന്നുണ്ടല്ലേ, ഇവിടെ ഈ പോകുന്നു. അത് എങ്ങ് വരെ എത്തും? അതിങ്ങനെ തുളച്ച് മുകളില് ഈ വൈകുണ്ഠത്തിൽ കൂടെ അവിടെ നിന്നും തുളച്ച് അങ്ങ് നേരെ ഗോലോകം വരെ എത്താൻ സാധിക്കും. ഇതല്ലാതെ മറ്റൊന്നിനും ഇതിനെ തുളച്ച് കയറാൻ, മറ്റേതൊക്കെ പ്രക്രിയ ചെയ്താലും നമുക്ക് കടക്കാൻ സാധിക്കയില്ല. ഇതാണ് ഈ ബ്രഹ്മാണ്ടം. ഇനി ബ്രഹ്മാണ്ടത്തിന്റെ അകത്ത് നമ്മുടെ ബ്രഹ്മാവിന് സൃഷ്ടി ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ കൊടുക്കും. അങ്ങനെ ബ്രഹ്മാവ് എന്ത് ചെയ്യും? ബ്രഹ്മാവ് സൃഷ്ടി തുടങ്ങും ഓരോ ജീവജാലങ്ങൾ. ഈ ജീവജാലങ്ങളുടെ ഉള്ളിൽ ആരാണ് കിടക്കുക? അത് ധ്രുവലോകത്തിന്റെ അടുത്താണ് ക്ഷീരോദകശായി വിഷ്ണു. അദ്ദേഹമാണ് പരമാത്മാവായിട്ട് എല്ലാ ജീവജാലങ്ങളുടെയും ഉള്ളില്, ഹൃദയത്തിൽ കയറുന്നത്. എല്ലാ ജീവജാലങ്ങളെയും തിരിച്ച് അങ്ങ് കൊണ്ടുപോകാൻ എങ്ങനെയാണോ ഒരു അച്ഛൻ കുട്ടിയെ എവിടെയെങ്കിലും പോകുമ്പോൾ അച്ഛൻ കൈ പിടിച്ചു പോകുന്നത്, അതുപോലെ എല്ലാ ജീവജാലങ്ങളുടെ ഉള്ളിലും പരമാത്മാവായിട്ട് ഭഗവാൻ കയറുകയാണ്. അതാണ് ക്ഷീരോദകശായി വിഷ്ണു. ഇനി ഇവിടെ കാണാം ഈ ബ്രഹ്മജ്യോതി, ആ ബ്രഹ്മജ്യോതിയുടെ അടുത്ത് ഇവിടെയാണ് സദാശിവ ലോകം, മഹാദേവൻ സ്ഥിതി ചെയ്യുന്നത് ഇവിടെയാണ്. ഈ മഹാദേവൻ ഭൗതിക ലോകത്ത് വരുമ്പോ രുദ്രനായിട്ട് വരുന്നുണ്ട്, ഇവിടെ രുദ്രനായിട്ട് വരുന്നുണ്ട്. ഈ ശംഭു എന്ന് പറയുന്ന ഈ മഹാദേവൻ തന്നെയാണ്. അപ്പൊ ശംഭു, അതായത് ഇവിടെ നമുക്ക് കാണാം ഇദ്ദേഹത്തിന്റെ നോട്ടം കൊണ്ടാണ് ഭൗതിക പ്രകൃതി ഉണ്ടാകുന്നത്. ഭൗതിക പ്രകൃതിക്ക് വേണ്ട ഈ ഭൂമി, ജലം, അഗ്നി, വായു, ഇതെല്ലാം മഹത്തത്വത്തിൽ നിന്നാണ് ഉണ്ടാകുന്നത്. അപ്പൊ ഈ മഹത്തത്വം ഉണ്ടാക്കിയിട്ട് ഈ മഹത്തത്വം എന്ന് പറഞ്ഞാൽ ഒരു വിത്ത് പോലെയാണ്. അപ്പൊ ഈ വിത്തിനെ നിന്ന് എല്ലാം ഉണ്ടാകാനായിട്ട്, എല്ലാം ഇങ്ങനെ വിത്ത് മുളച്ചു വരാനായിട്ട് ഇദ്ദേഹം ദൃഷ്ടി, അപ്പൊ ഇദ്ദേഹത്തിന്റെ ദൃഷ്ടിയിൽ കൂടെയാണ്
മായാദേവി ഇതെല്ലാം സൃഷ്ടിക്കുന്നത്. അല്ലാതെ മായാദേവിക്ക് ഒറ്റയ്ക്ക് ഇത് സൃഷ്ടിക്കാൻ സാധിക്കില്ല. ഈ മഹത്വത്വത്തെയും ഈ ദേവി ധാമത്തിനെ സൃഷ്ടിക്കാൻ സാധിക്കില്ല. അദ്ദേഹം ആദ്യം നോക്കും. അപ്പൊ രമാദേവി എന്ന് പറയുന്ന ലക്ഷ്മി ദേവി, അദ്ദേഹത്തിന്റെ ഈ ദൃഷ്ടി പതിക്കുന്നത് രമാദേവിയിലാണ്. ഈ രമാദേവിയുടെ നിഴലാണ് മായാദേവി. പിന്നെ ശംഭു, ഈ അദ്ദേഹത്തിന്റെ ഈ ദൃഷ്ടിയെ നമ്മൾ ശംഭു ആയിട്ടും പറയും. ഈ ശംഭു മായാദേവിയും ചേർന്ന് ഈ മഹത്തത്വത്തെ നിന്ന് ഈ ഭൗതിക പ്രകൃതികൾ ഉണ്ടാകുന്നു. അപ്പൊ ഇതിന് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് എന്താണ്? ദേവിയാണ്. അപ്പൊ ദേവി എങ്ങനെയാണ് ചെയ്യുന്നത്? ദേവി ഒറ്റയ്ക്കാണോ ചെയ്യുന്നത്? ഇല്ല. ഈ ഭഗവാന്റെ ഈ ദൃഷ്ടി പതിഞ്ഞാൽ മാത്രമേ ഈ മഹത്തത്വം ഇളകുകയുള്ളൂ. അതിങ്ങനെ ഇളകിയാണ് സൃഷ്ടി ഉണ്ടാകുന്നത്. ഇതെല്ലാം ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മള് ശ്രീമദ് ഭാഗവതത്തിൽ 5-ാമത്തെ സ്കന്ധം മൊത്തവും ക്രിയേഷനെ കുറിച്ചാണ് പറയുന്നത്. എങ്ങനെയാണ് ഈ ഭൗതിക ലോകം ഉണ്ടായത്. പിന്നെ ഈ ഭൗതിക ലോകം എന്ന് പറയുന്നത് ഭഗവാന്റെ സൃഷ്ടിയുടെ 1/4 ഭാഗം മാത്രമേ ഉള്ളൂ. 3/4 ഭാഗവും ആധ്യാത്മിക ലോകമാണ്. ആധ്യാത്മിക ലോകമാണ് ഒരുപാടുള്ളത്. 3/4 ഭാഗം, 1/4 ഭാഗം അത് മാത്രമാണ് ഈ ഭൗതിക ലോകം. കൂടാതെ നമുക്കിവിടെ കാണാം, ഭഗവാന്റെ ശരീരത്തിൽ നിന്ന്, കാരണോദകശായി വിഷ്ണുവിന്റെ ശരീരത്തിൽ നിന്ന് കോടാനുകോടി ബ്രഹ്മാണ്ടങ്ങൾ ഉണ്ടാകുന്നു. അതിൽ നമ്മൾ താമസിക്കുന്ന ഈ ബ്രഹ്മാണ്ടം ചതുർമുഖനായ ബ്രഹ്മാവിന്റെ ബ്രഹ്മാണ്ടമാണ്. ഇത് തന്നെ ഏറ്റവും ചെറിയ ബ്രഹ്മാണ്ടമാണ്. അങ്ങനെ ഈ എല്ലാ ബ്രഹ്മാണ്ടത്തിലും ആരുണ്ട്? ഗർഭോദകശായി വിഷ്ണു ഉണ്ട്. എല്ലാ ബ്രഹ്മാണ്ടത്തിലും അദ്ദേഹം കയറും. കൂടാതെ ആ ബ്രഹ്മാണ്ടത്തിലുള്ള എല്ലാ ജീവജാലങ്ങളുടെ ഉള്ളിലും ക്ഷീരോദകശായി വിഷ്ണു ആയിട്ടുള്ള ഭഗവാൻ പരമാത്മാവായിട്ട് കയറുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇതാണ് സൃഷ്ടി. അപ്പൊ നമ്മള് ഈ സൃഷ്ടിയെ കുറിച്ചും മനസ്സിലാക്കാം. ഈ ധാമം എന്താണ്? ഈ പറയുന്ന ഈ ധാമം, ഇവിടെ എല്ലാവർക്കും മരണമുണ്ട്. ഈ ഭൂവർ ലോകം, സ്വർഗലോകത്തുള്ള ദേവന്മാർക്കും ബ്രഹ്മാവിന് വരെ, ബ്രഹ്മാവിന്റെ സമയം എന്ന് പറഞ്ഞാൽ നമുക്ക് അത് അളക്കാൻ പറ്റാത്തത്ര. ബ്രഹ്മാവിന്റെ ആയുസ് എന്ന് പറഞ്ഞാൽ 311 ട്രില്യൺ 40 ബില്യൺ വർഷങ്ങളാണ് ബ്രഹ്മാവിന്റെ ആയുസ്. അപ്പൊ അത്ര ആയുസ് ഉണ്ടെങ്കിലും ആ ആയുസ് കഴിയുമ്പോൾ അദ്ദേഹം എന്താണ്? അദ്ദേഹം മരിച്ച് അടുത്ത ബ്രഹ്മാവ് വരികയാണ് ചെയ്യുന്നത്. ഈ പറയുന്ന ഈ ബ്രഹ്മാണ്ടങ്ങളൊക്കെ ഉണ്ടാവുന്ന എങ്ങനെയാണ്? ശ്വാസോച്ഛ്വാസം എടുക്കുകയാണ് ഇവിടെ കാരണോദകശായി വിഷ്ണു. കാരണോദകശായി വിഷ്ണു ശ്വാസം വിടുമ്പോൾ ബ്രഹ്മാണ്ടങ്ങളെല്ലാം ഉണ്ടാകുന്നു. ഇനി അദ്ദേഹം ശ്വാസം എടുക്കുമ്പോൾ എല്ലാ ബ്രഹ്മാണ്ടങ്ങളും അദ്ദേഹത്തിന്റെ ശരീരത്തിന്റെ അകത്തോട്ട് പോകുന്നു. അപ്പോ ഈ ബ്രഹ്മാണ്ടത്തിന്റെ ആയുസ് എപ്പോഴാണ്? നമ്മളെ ബ്രഹ്മാവിന്റെ ആയുസാണ്. ബ്രഹ്മാവിന്റെ 100 വർഷമാണ് ഈ ബ്രഹ്മാണ്ടത്തിന്റെയും ആയുസ്. ബ്രഹ്മാവിന്റെ 100 വർഷം കഴിഞ്ഞാൽ ഇവിടെ എല്ലാം പ്രളയമാണ്. എല്ലാം ഈ കടൽ എല്ലാം മുങ്ങി അവസാനം ഭഗവാന്റെ ശരീരത്തിലേക്ക് പോകും. പിന്നെ ഒരു കാര്യം നമുക്കറിയാം, 4 യുഗങ്ങളുണ്ട്. ഈ ഓരോ യുഗങ്ങളുടെ ഇടയിലും ചെറിയ പ്രളയമുണ്ട്. അതുപോലെ 4 യുഗം കഴിയുമ്പോൾ ഓരോ ചതുർയുഗം, ദിവ്യയുഗം, ഈ ദിവ്യയുഗം കഴിയുമ്പോഴും പ്രളയമുണ്ട്. അപ്പൊ പ്രളയം തന്നെ എന്താണ്? പല പല പ്രളയമാണ്. ശരിക്കും ശ്രീമദ് ഭാഗവതത്തിൽ 4 തരം പ്രളയത്തെ കുറിച്ച് പറയുന്നുണ്ട്. 4 പ്രളയം. ഒന്നാമത്തെ എന്ന് പറഞ്ഞാൽ നമ്മളുടെ ശരീരം നശിക്കുന്നത് ഒരു പ്രളയമാണ്. നമ്മളുടെ ഈ ശരീരം, അതായത് ജനനം മരണം, അതൊരു പ്രളയമാണ്. അതിന് നിത്യപ്രളയം എന്ന് പറയും. ഒന്ന് നോട്ട് ചെയ്തോളൂ. ആദ്യത്തെ പ്രളയം എന്ന് പറയുന്നത് നിത്യപ്രളയം, അതായത് നമ്മുടെ ഈ ശരീരം മരിക്കുന്നു. രണ്ടാമത്തെ പ്രളയം ബ്രഹ്മാവിന്റെ ഒരു ദിവസം കഴിയുമ്പോൾ, ബ്രഹ്മാവ് രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ ഒരു പ്രളയമുണ്ട്. ബ്രഹ്മാവിന്റെ പകൽ സമയത്ത് ഇതെല്ലാം കാണും. ബ്രഹ്മാവ് ഉറങ്ങുമ്പോൾ ഒരു പ്രളയമുണ്ട്. അതിനെ പറയുന്നതാണ് നൈമത്തിക പ്രളയം. അപ്പൊ ബ്രഹ്മാവ് ഉറങ്ങുന്ന സമയത്ത് ഈ ധ്രുവലോകം വരെയുള്ള എല്ലാം ഈ ഗർഭോദക കടലിന്റെ അടിയിലായിരിക്കും. സത്യലോക, തപലോക, ജനലോക ഒക്കെ അവിടെ കാണും. പക്ഷെ ബാക്കിയുള്ള ഈ ലോകങ്ങളെല്ലാം കടലിന്റെ അടിയിലായിരിക്കും. അത് മത്സ്യ അവതാരം വരുമ്പോൾ നമുക്ക് മനസ്സിലാവും. മത്സ്യാവതാരത്തില് അതായത് ഇടയ്ക്ക് ഒരു പ്രളയം വരുന്നുണ്ട്. ബ്രഹ്മാവ് ഉറങ്ങാൻ പോകുമ്പോഴാണ് ആ പ്രളയം വരുന്നത്. അതാണ് നൈമത്തിക പ്രളയം. ഇനി മൂന്നാമത്തെ പ്രളയം എന്ന് പറയുന്നത് പ്രാകൃതിക പ്രളയം. പ്രാകൃതിക പ്രളയം എന്ന് പറഞ്ഞാൽ ബ്രഹ്മാവ് മരിക്കുമ്പോ എന്ന് പറയുമ്പോൾ ഈ ബ്രഹ്മാണ്ടം എല്ലാം ഭഗവാന്റെ അകത്തോട്ട് പോകും. അതാണ് പ്രാകൃതിക പ്രളയം.
അപ്പൊ ഇതിനകത്തുള്ള ഈ എല്ലാ ലോകങ്ങളും, സത്യലോകം വരെയുള്ള എല്ലാ ലോകങ്ങളും നശിക്കും. പിന്നെ ഇതെല്ലാം അങ്ങ് ഭഗവാന്റെ ശരീരത്തിലോട്ട് പോകും. പിന്നെ ഭഗവാൻ തിരിച്ച് ശ്വാസം വിടുമ്പോൾ എല്ലാം വീണ്ടും ഒന്നേന്ന് ഇങ്ങോട്ട് വരും. വീണ്ടും സൃഷ്ടി നടക്കും. അതാണ് മൂന്നാമത്തെ പ്രളയം എന്ന് പറയുന്നത്. പിന്നെ നാലാമത്തെ പ്രളയം പറയുന്നതാണ് ആത്യന്തിക പ്രളയം. ആത്യന്തിക പ്രളയം. ഈ ആത്യന്തിക പ്രളയം എന്ന് പറഞ്ഞാൽ അത് ഈ നമ്മളുടെ ഈ മോക്ഷം ലഭിച്ച് അങ്ങ് ആധ്യാത്മിക ലോകത്ത് പോകുന്ന സ്ഥിതിയാണ്. ആ മുക്തി ലഭിച്ച് അങ്ങ് ആധ്യാത്മിക ലോകത്ത് പോകുന്നതാണ് ആത്യന്തിക പ്രളയം. അതായത് നമ്മളുടെ മിഥ്യാഹങ്കാരത്തെ, നമ്മളുടെ ഈ സൂക്ഷ്മ ശരീരമാള മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം, നമ്മളെ മിഥ്യാഹങ്കാരം മാറി ശരിക്കുമുള്ള അഹങ്കാരം, അതായത് ട്രൂ ഈഗോ എന്ന് പറയും. ഫാൾസ് ഈഗോ മാറി ട്രൂ ഈഗോ ആയി. ഇപ്പോഴത്തെ നമ്മളുടെ ഫാൾസ് ഈഗോ, മിഥ്യാഹങ്കാരം എന്താണ്? ഞാൻ ശരീരമാണെന്നുള്ള ബോധമാണ്. അത് മാറി ഞാൻ ആത്മാവാണെന്ന് മനസ്സിലാക്കി, ഞാൻ ഭഗവാന്റെ ദാസനാണ്, ഭഗവാന്റെ അംശമാണെന്ന് മനസ്സിലാക്കി അങ്ങ് മുക്തിയല്ലേ നേടുന്നതാണ് ആത്യന്തിക പ്രളയം. അപ്പൊ 4 പ്രളയത്തെ കുറിച്ച് പറഞ്ഞു. ഇത് ശ്രീമദ് ഭാഗവതത്തിൽ വരുന്നതാണ്. പിന്നെ നമ്മൾ ശ്രീമദ് ഭാഗവതം പഠിക്കുമ്പോൾ നല്ല ഡീറ്റെയിൽഡ് ആയിട്ട് മനസ്സിലാക്കാം. ഇപ്പൊ ഇത്രയും നമുക്ക് ഒന്ന് ഔട്ടർ ലൈൻ മനസ്സിലായാൽ മതി. അതായത് ഭൗതിക ലോകത്തെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കണമല്ലോ. അതുകൊണ്ട് നമ്മൾ ഈ ഗോലോകചാട്ട് നോക്കിയതാണ്. അപ്പൊ 4 പ്രളയത്തെ കുറിച്ച് പറഞ്ഞത് നിത്യപ്രളയം, നൈമത്തിക പ്രളയം. നിത്യപ്രളയം എന്ന് പറഞ്ഞാൽ നമ്മൾ മരിക്കുമ്പോൾ ഉള്ള പ്രളയം. നൈമത്തിക പ്രളയം എന്ന് പറഞ്ഞാൽ ബ്രഹ്മാവിന്റെ ഒരു ദിവസം കഴിയുമ്പോൾ. പിന്നെ പ്രാകൃതിക പ്രളയം എന്ന് പറഞ്ഞാൽ ബ്രഹ്മാവ് മരിക്കുമ്പോൾ. 4ാമത്തെ ആത്യന്തിക പ്രളയം എന്ന് പറഞ്ഞാൽ നമുക്ക് മുക്തി നേടുന്നതാണ് ആത്യന്തിക പ്രളയം. ഇനി ബ്രഹ്മാവിന്റെ ആയുസ്, അത് നമ്മൾ വേറൊരു ക്ലാസ്സിൽ നോക്കാം. ബ്രഹ്മാവിന്റെ ആ ടൈം പറയല്ലോ. മന്വന്തര എന്താണ്? ദിവ്യയുഗ. ദിവ്യയുഗ എന്ന് പറഞ്ഞാൽ ദിവ്യയുഗ എന്ന് പറഞ്ഞാൽ 4 യുഗങ്ങൾ ചേർന്നതാണ് ഒരു ദിവ്യയുഗം. പിന്നെ മന്വന്തര എന്ന് പറഞ്ഞാൽ 71 ദിവ്യയുഗം ചേർന്നതാണ് മന്വന്തര. 71 ദിവ്യയുഗം എന്ന് പറഞ്ഞാൽ 71 വട്ടം സത്യയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം. സത്യയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം. അതങ്ങനെ 71 സൈക്കിള് വരുമ്പോഴാണ് ഒരു മന്വന്തര. അതായത് ആ ഒരു മനു ആയിരിക്കും ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴത്തെ നമ്മുടെ മനു എന്ന് പറയുന്നത് വൈവസ്വത മനുവാണ്. ആദ്യത്തെ മനു, 7ാമത്തെ മനുവാണ് ഇപ്പോൾ നമുക്കുള്ളത്. വൈവസ്വത മനുവാണ് ഇപ്പോഴത്തെ നമ്മളുടെ മനു. പിന്നെ ഇപ്പോഴത്തെ നമ്മളെ ബ്രഹ്മാവിന്റെ വയസ്സ്, നമ്മുടെ ചതുർമുഖനായിട്ടുള്ള ഇപ്പോ ഈ ബ്രഹ്മാണ്ടത്തിലുള്ള ബ്രഹ്മാവിന് 51 വയസ്സ് 1 മാസം ആദ്യത്തെ ദിവസം. അതായത് ജാനുവരി 1 എന്ന് നമ്മൾ പറയുന്ന പോലെ 51 വയസ്സായി. ശരിക്കും 100 വയസ്സാണ് ബ്രഹ്മാവിന്റെ ആയുസ്. ബ്രഹ്മാവിന്റെ ടൈം വെച്ച് പറയുമ്പോൾ 100 വയസ്സാണ്. അതിലിപ്പോ നമ്മുടെ ബ്രഹ്മാവിന് 51 വയസ്സായി 1 മാസം 1 ദിവസം. ആ ഒരു ദിവസം ആയതേ ഉള്ളൂ. നമ്മളൊക്കെ എത്ര വട്ടമാണ് ജനിച്ചു മരിക്കുന്നത് ആ ഒരു ബ്രഹ്മാവിന്റെ സമയത്ത്. അപ്പോ സമയം, അപ്പൊ ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ എത്ര നിസ്സാരരാണ്. ഈ ഭഗവാന്റെ സൃഷ്ടിയൊക്കെ വെച്ച് നോക്കുമ്പോ ഈ നിസ്സാരരായിട്ടുള്ള നമ്മളാണ് എനിക്ക് സമയമില്ല എന്ന് പറയുന്നത്. അപ്പൊ ഒരു ലീലയും കൂടെ പറയാം. ലോമഹർഷ ഋഷി എന്ന് പറയുന്ന ഒരു ഋഷിയുണ്ട്. അദ്ദേഹത്തിന് കിട്ടിയ അനുഗ്രഹം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ മുടിയെല്ലാം, ഒരുപാട് മുടിയുണ്ട് അദ്ദേഹത്തിന്. ഈ ജടാഹാരം പോലെ കിടക്കുകയാണ്. അപ്പൊ ഈ മുടിയെല്ലാം പൊഴിഞ്ഞു പോകുമ്പോഴേ അദ്ദേഹം മരിക്കുകയുള്ളൂ. അതിൽ ഒരു മുടി പൊഴിഞ്ഞു പോകുന്നത് ബ്രഹ്മാവിന്റെ ഒരു ദിവസത്തിലാണ്. ബ്രഹ്മാവിന്റെ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ തന്നെ എത്ര കോടി വർഷമാണ്. അപ്പോ ബ്രഹ്മാവിന്റെ ഒരു ദിവസം ആകുമ്പോൾ ഒരു മുടി പൊഴിയും. അപ്പൊ ഒന്ന് ചിന്തിച്ചു നോക്കുക, എന്താണ് ഈ ലോമഹർഷന്റെ ഋഷിയുടെ ആയുസ് എന്താണ്. അപ്പൊ ഈ ഋഷി ഒരു ദിവസം ഇങ്ങനെ ആശ്രമത്തിൽ ഇരുന്ന് ധ്യാനിച്ചുകൊണ്ടിരുന്നപ്പോ തന്റെ ശിഷ്യന്മാര് വന്നിട്ട്, ഇത്ര കൊടും വെയിലത്തില്ലേ അദ്ദേഹം ഇരിക്കുന്നത്, നമുക്ക് അദ്ദേഹത്തിന് ഒരു കുടില് പണിഞ്ഞു കൊടുക്കാം. അപ്പൊ ഈ സൂര്യ പ്രകാശം അടിച്ച് അദ്ദേഹം ഇങ്ങനെ വെയിലത്തിരിക്കണ്ടല്ലോ എന്ന് കരുതി അവരെല്ലാം ഇങ്ങനെ കുടില് പണിഞ്ഞുകൊണ്ടിരിക്കുക. അപ്പൊ ഈ നമ്മുടെ ഇപ്പോഴത്തെ ഇത് നോക്കുമ്പോൾ നമ്മൾ 3 BHK 4 BHK എന്നൊക്കെ പറഞ്ഞ് ഓരോ കെട്ടിടങ്ങൾ നിർമ്മിക്കുന്ന പോലെ
നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ് തന്റെ ശിഷ്യന്മാർ. അപ്പൊ ഇദ്ദേഹം ധ്യാനത്തിൽ നിന്ന് ഉണർന്നിട്ട് നോക്കുമ്പോ ഇവരെല്ലാരും ശിഷ്യന്മാരെല്ലാം ഇങ്ങനെ ഓരോ കൺസ്ട്രക്ഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പൊ അദ്ദേഹം പറയും, ഒരിക്കലും നിങ്ങളുടെ ഈ വിലപ്പെട്ട സമയം അനാവശ്യ കാര്യങ്ങൾക്ക് വേണ്ടി കളയരുത്. അദ്ദേഹത്തിന്റെ അത്രയും ആയുസുള്ള അദ്ദേഹം പറയുകയാണ്, സമയം വളരെ കുറച്ചേ ഉള്ളൂ, നമുക്ക് ആധ്യാത്മികമായ കാര്യങ്ങൾ ചെയ്യാനുള്ളതാണ്. അപ്പൊ ഇങ്ങനെ വില കുറഞ്ഞ കാര്യങ്ങൾക്ക് വേണ്ടി, അതായത് നമ്മുടെ ആർത്തിക്ക് വേണ്ടി നമ്മളുടെ വിലപ്പെട്ട സമയം കളയരുത്. അതാണ് അദ്ദേഹം തരുന്ന. അപ്പൊ അദ്ദേഹം അങ്ങനെ പറയുമ്പോ നമ്മളെ പോലെ ഈ ഒരു എന്താണ് ഒന്ന് തൊട്ടാൽ മരിക്കുന്ന അവരെ വെച്ച് നോക്കുമ്പോൾ നമ്മളുടെ ആയുസ് എത്ര നിസ്സാരമാണ്. ഒരു പ്രാണി, നമ്മളൊക്കെ പ്രാണികളുടെ ആയുസിനെ നിസ്സാരമായി കാണുന്ന പോലെ അത്ര നിസ്സാരമായിട്ടുള്ളതാണ് നമ്മളെ പോലുള്ള മനുഷ്യർ. ആ മനുഷ്യരാണ് സമയമില്ല എന്ന് പറഞ്ഞിങ്ങനെ അനാവശ്യ കാര്യങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ സമയം വളരെ കുറവാണ്. നമ്മൾ ഓരോ നിമിഷവും നമ്മൾ വളരെ പ്രഷ്യസ് ആണ്. നമ്മൾ ഓരോ നിമിഷവും കളയാനുള്ളതല്ല. അപ്പൊ ആധ്യാത്മികമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതാണ്. അപ്പൊ പെട്ടെന്ന് നമുക്ക് ഈ മായാവാദി ബ്രഹ്മവാദിയെ കുറിച്ച് നമ്മൾ നേരത്തെ പറഞ്ഞു. മായാവാദികൾ എന്താണ്? മായാവാദികളും ബ്രഹ്മവാദികളും രണ്ടുപേരും ബ്രഹ്മജ്യോതിയിൽ പോകാനാണ് ആഗ്രഹിക്കുന്നത്. പക്ഷെ മായാവാദികളുടെ സിസ്റ്റം എന്താണ്? അവര് ഒരിക്കലും ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനായിട്ട് അംഗീകരിക്കില്ല. അവരെ സംബന്ധിച്ച് അവരും ദൈവമാണ്, ഞാനും ദൈവമായിട്ട് മാറും. അവർ എല്ലാം എല്ലാം ഈ ജഗത് മൊത്തവും മിഥ്യയാണ് എന്ന കാര്യത്തിൽ വാശി പിടിക്കുന്നതാണ്. അവർ വിചാരിക്കുന്നത് കൃഷ്ണൻ എന്ന് പറയുന്നതും ഈ ബ്രഹ്മജ്യോതിയാണ്, ഈ ജ്യോതി എന്ന് പറയുന്നതാണ്. നമ്മൾ പോയാലും നമ്മളും കൃഷ്ണനാകും, നമ്മളും നാരായണനാകും എന്നുള്ള മനോഭാവമാണ് മായാവാദികൾക്ക്. എന്നാൽ ബ്രഹ്മവാദികൾ എങ്ങനെയാണ്? അവർക്ക് ഈ ഭഗവാനെ അംഗീകരിക്കുന്നു, അതായത് രൂപമുണ്ടെന്ന് അവർക്ക് അറിയില്ല, അവർക്ക് തർക്കമൊന്നുമില്ല. കൃഷ്ണാബോധത്തിൽ നിന്നുള്ള സ്വയം തിരിച്ചറിഞ്ഞ് അവര് പിന്നീട് ആ ജ്ഞാനം കിട്ടുമ്പോൾ അവർ തിരിച്ചറിഞ്ഞ് ഇതിലേക്ക് വരാൻ അവസരമുള്ളവരാണ്. പക്ഷെ മായാവാദികൾ ഭയങ്കര തർക്കിക്കുന്നവരാണ്. അവരിത് പറഞ്ഞാൽ പോലും അംഗീകരിക്കാത്തവരാണ്. ബ്രഹ്മവാദികൾ അവർ അംഗീകരിക്കും, അവർക്ക് തർക്കം കുറവാണ്. ഉദാഹരണത്തിന് നമ്മൾ ഈ കാണുന്നുണ്ട് സനത്കുമാരന്മാര്, പിന്നെ ശുകദേവ ഗോസ്വാമി, ഇവരെല്ലാരും ബ്രഹ്മവാദികളായിരുന്നു. പിന്നെ അവര് തിരിച്ചറിഞ്ഞ് കൃഷ്ണാബോധത്തിലേക്ക് വന്നു. അപ്പൊ അവരെല്ലാം ബ്രഹ്മം, ഈ ലോകം കൃഷ്ണൻ മുതലായവ അവർ കരുതിയതാണ്. പക്ഷെ അത് ഇഷ്ടപ്പെടുന്നു. അതിനാൽ അവർ സ്വയം തിരിച്ചറിഞ്ഞ് ഭക്തരാവാനുള്ള അവസരം അവർക്ക് ലഭിക്കുന്നു. ഹരേ കൃഷ്ണ. അപ്പൊ ഇതില് നമുക്ക് 2 ചോദ്യങ്ങളുണ്ട്. ഇതൂടെ പറഞ്ഞിട്ട് നമുക്ക് ക്ലാസ് നിർത്താം. സംഭൂതി എന്ന് പറയുന്നത് എന്താണ്? ഇതിൽ സംഭൂതി എന്ന് പറയുന്നത് പരമദിവ്യോത്തമ പുരുഷൻ, അദ്ദേഹത്തിന്റെ നാമം, രൂപം, ഗുണം, ധാമം, ഇതെല്ലാം സംഭൂതിയിൽ വരും. വിനാശം എന്ന് പറയുന്ന ആരെയാണ് വിനാശം എന്ന് പറയുന്നത്? ദേവന്മാർ, മനുഷ്യർ, മൃഗങ്ങൾ, മറ്റു ജീവജാലം, ഭൗതിക ലോകത്തുള്ള ജീവജാലങ്ങളെല്ലാം വിനാശം. ഇനി പരാപ്രകൃതി, അപരാപ്രകൃതി. പരാപ്രകൃതി എന്താണ്? ഉത്കൃഷ്ടമായിട്ടുള്ള, ശ്രേഷ്ഠമായിട്ടുള്ള. അത് ഉദാഹരണം എല്ലാ ജീവജാലങ്ങളും കൂടാതെ ഭഗവാന്റെ ധാമം എല്ലാം പരാപ്രകൃതിയിൽ വരും. ആധ്യാത്മികമായിട്ടുള്ള ലോകമെല്ലാം പരാപ്രകൃതി. അപരാപ്രകൃതി എന്ന് പറയുന്നത് ഭൗതികമായിട്ടുള്ള സൃഷ്ടിയാണ്. ഭൗതിക പ്രകൃതിയാണ് അപരാപ്രകൃതി. അത് താഴ്ന്ന സൃഷ്ടിയാണ്. ഇനി ഈ താഴ്ന്ന സൃഷ്ടിയിൽ പരാപ്രകൃതിയിൽ വരുന്ന ജീവജാലങ്ങൾ വരുമ്പോ അവരെല്ലാം അജ്ഞതയിൽ മൂടപ്പെട്ട് ഫലം പ്രതീക്ഷിച്ചുള്ള കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും. ഹരേ കൃഷ്ണ. ഇതാണ് നമ്മുടെ ഇന്നത്തെ അധ്യായം. അപ്പോ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമുക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കാം. എനിക്കിപ്പോ ഒരു ക്ലാസ് ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ്. മാതാജി അടുത്ത ക്ലാസ്സിൽ അടുത്ത ക്ലാസ്സിൽ ചോദിച്ചാൽ. നമ്മൾ ഈ ഗോലോക ചാർട്ട് വരുമ്പോ എന്തായാലും ഒരുപാട് സംശയം നമുക്ക് തോന്നും. നമുക്ക് അടുത്ത ക്ലാസ്. ഒരു പ്രധാന സംശയം ബ്രഹ്മാവിന്റെ ജീവിത ദൈർഘ്യത്തെ കുറിച്ചാണ്. അത് അടുത്ത ക്ലാസ്സിൽ പറയാം മാതാജി. കാരണം അത് വേറൊരു ചാർട്ട് ഉണ്ട്, ആ ചാർട്ടൂടെ കാണിച്ച് പറയുമ്പോ മനസ്സിലാവും. ഓക്കെ മാതാജി. കിഡ്സിന്റെ ക്ലാസ് ഞാൻ കേൾക്കുന്നുണ്ട് മാതാജി.